Arjuna Vaja Kairlinge String Guna Nene Adido Bhavati Prabho Himajaraf Kadam Chaidam Teen Gunana Divartade. Hare Krishna. ഹരേ കൃഷ്ണ. അർജുനൻ ചോദിച്ചു, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിജീവിക്കുന്നു? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവർത്താനി ന നിവൃത്താനി കാംക്ഷതി ഉദാസീനവദാസീനോഹ ഗുണൈര്യോ ന വിചാല്യതേ ഗുണാവർത്തന്ത ഇത്യേവം യോ വതിഷ്ഠതി നേംഗതേ സമദുഃഖ സുഖ സ്വസ്ഥഃ സമലോഷ്ടാശ്മകാഞ്ചനഃ തുല്യപ്രിയാ പ്രിയോ ധീരഃ തുല്യനിന്ദാത്മ സംസ്തുതിഭിഃ മാനാപമാനയോസ്തുല്യഃ തുല്യോ മിത്രാരിപക്ഷയോഃ സർവാരംഭ പരിത്യാഗി ഗുണാതീതഃ സ ഉച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പ് ഉണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്താൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആരെ പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനും ആയിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സമദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമോ അപ്രിയമോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദം ഇല്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാം ചോയ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ വ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യ കാന്തികസ്യ ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്തത് ഇതി ശ്രീ മഹാഭാരതേ ശതസഹസ്രയാം സംഹിതായാം വൈയസികം ഭീഷ്മപർവാണി ശ്രീമദ് ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ഗുണത്രയ വിഭോ യോഗോ നാമഃ അഥ ചതുർദശോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന ഭഗവത്ഗീതയുടെ 14-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ, ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ, രാമ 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 ഹരേ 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 ഹരേ. ഹരേ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ, ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ, രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ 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 ഹരേ. ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ രാമ, രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.
പാർട്ടിസിപ്പൻസിൽ ആരെങ്കിലും കീർത്തനം ചൊല്ലാൻ തയ്യാറുണ്ടെങ്കിൽ ചൊല്ലിക്കൊള്ളൂട്ടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലട്ടെ? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ, ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ, ഉണ്ണി വയറ്റത്തു ചേറുമുണ്ടങ്ങനെ. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങനെ, ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ, ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. ഉണ്ണിത്താളകൾ ചിലമ്പുമുണ്ടങ്ങനെ, ഉണ്ണിക്കാൽ രണ്ടും തുടയങ്ങനെ. ഉണ്ണിയരയിലെ കിങ്ങിണിയങ്ങനെ, ചങ്ങാതിയായിട്ടൊരേട്ടനുണ്ടങ്ങനെ. ചങ്ങാതിമാരായ പിള്ളേരുണ്ടങ്ങനെ, ശങ്കരൻ കൂടെ പുകഴ്ത്തുന്നതങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ, ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. വൃന്ദാവനത്തിലൊരാഘോഷമങ്ങനെ, ദുഷ്ടരെ കൊല്ലുന്ന കൂത്തുകളങ്ങനെ. രാസകളിക്കുള്ള കോപ്പുകളങ്ങനെ, പീലിത്തിരുമൂടി കെട്ടിക്കൊണ്ടങ്ങനെ. പിച്ചകമാലകൾ ചാർത്തിക്കൊണ്ടങ്ങനെ, പൊൽപ്പൂമോടക്കുഴൽ മിന്നുമാറങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ, ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. ഓമനയായ തിരുനെറ്റിയങ്ങനെ, തൂമയിൽ നല്ല കുറികളുമങ്ങനെ. ചിത്തം മയക്കും പുരികങ്ങളങ്ങനെ, അഞ്ജന കണ്ണുമാനാസയുമങ്ങനെ. ചെന്തൊടി വായ്മലർദന്തങ്ങളങ്ങനെ, കൊഞ്ചൽ തുളുമ്പും കാവിളിണയങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ, ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. കുണ്ടലം മെല്ലെ ഇളകുമാറങ്ങനെ, രത്നക്കുഴലും വിളിച്ചുകൊണ്ടങ്ങനെ. സന്ധ്യ വിലസുന്ന കൗസ്തുഭമങ്ങനെ, വിസ്തൃതമാം തിരുമാറിടമങ്ങനെ. ഹാരം തുളസി വനമാലയങ്ങനെ, കങ്കണം പൂണ്ട കരങ്ങളുമങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ, ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. തൃക്കൈ വിരലുകൾ മോതിരമങ്ങനെ, ഉള്ളം തൃക്കൈകളും രേഖകളങ്ങനെ. ഓമനയായൊരുദരവുമങ്ങനെ, നാഭി ചൂഴിയമാരോമാളിയങ്ങനെ. മഞ്ഞത്തുകിലാട ചാർത്തിക്കൊണ്ടങ്ങനെ, പൊന്നരഞ്ഞാണുകൾ ഭംഗിയോടങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ,
ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. ആടയിലൂടെ മുഴങ്കാലതങ്ങനെ വ്യത്യസ്തമായ കണങ്കഴലങ്ങനെ. തൃക്കാൽ ചിലമ്പും താളകളുമങ്ങനെ ശില്പമേറും ഞെരിയാണികളങ്ങനെ. ഭംഗി തഴച്ച പുറവടിയങ്ങനെ തൃക്കാൽ വീരൽകൾ നാഗങ്ങളുമങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. തൃക്കാൽ വീരൽകളിൽ മോതിരമങ്ങനെ ഉള്ളം തൃക്കാലും വരകളുമങ്ങനെ. ചെഞ്ചോരി പോലെ തുടുപ്പങ്ങനെ ഓടക്കുഴൽ വിളി പൊങ്ങുമാറങ്ങനെ. പേടമാൻ കണ്ണിമാരോടുമാറങ്ങനെ കോടക്കാർ വർണ്ണന്റെ ഈടുകളങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. ഓടിക്കളിച്ചപ്പോൾ മൂഢതയങ്ങനെ പേടിച്ചു പിന്നെ തിരയുമാറങ്ങനെ. പേടിച്ചു പിന്നെ മയങ്ങുമാറങ്ങനെ. ഗോപികമാരുടെ ഗീതങ്ങളങ്ങനെ. ഗോപാലകൃഷ്ണന്റെ കാരുണ്യമങ്ങനെ ആനന്ദ കൃഷ്ണനെ കാണുമാറങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ ഉണ്ണി വയറ്റത്തു ചേറുമുണ്ടങ്ങനെ. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങനെ ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ധന്യവാദാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 2 മിനിറ്റ് ആരെങ്കിലും സങ്കീർത്തനം ചെയ്താൽ. ഹരേ കൃഷ്ണ. ധന്യവാദാജി. ഒന്ന് പാടിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കണ്ണാകാർമുകിൽ വർണ്ണ കടൽ വർണ്ണ കർണപീയൂഷ സൽക്കഥാ നാമങ്ങൾ വർണ്ണിച്ചിടുവാൻ തോന്നീണമെപ്പോഴും ഉണ്ണികൃഷ്ണ മുകുന്ദ ഹരി ജയ. കാത്തുകൊള്ളേണമെന്നെ കൃപാനിധേ കാൽത്തളീരിണ നിത്യം വണങ്ങുന്നേൻ പൊൽത്തളീരടി മാനസി ചേർക്കണേ ഭക്തവത്സല കൃഷ്ണ ഹരി ജയ. കിങ്ങിണിയും തളവള മോതിരം ഭംഗിയേറും തിരുമേനി ശോഭയും തൊങ്ങലും ചിലവാലിട്ടുടുത്തതും മംഗലാകൃതേ കൃഷ്ണ ഹരേ ജയ. കീർത്തിയേറുന്ന പാർത്തന്റെ തേർത്തടേ ആർത്തി തീർപ്പാനിരുന്നരുളിടുന്ന ഉത്തമമായ ചമ്മട്ടിയും ധരി ചുത്തമാകൃതേ കൃഷ്ണ ഹരേ ജയ.
കുണ്ടലം മകരമണി ശോഭിത ഗണ്ഡദേശമുഖ്യാദിവിലാസവും കണ്ണെഴുത്തും കുറിയും ചമയവും കണ്ണിൽ കാണേണം കൃഷ്ണ ഹരേ ജയ. കൂട്ടരായുള്ള പിള്ളരും താനുമായി കാട്ടിൽ കാളിന്തി തീരെ കളിപ്പതും ഒട്ടൊഴിയാതെ വീടുകളിൽ പുക്കു കട്ടൊളിപ്പതും കൃഷ്ണ ഹരേ ജയ. കെട്ടിനാളുരലോടു ചേർത്തിട്ടമ്മ സ്പഷ്ടമാക്കുവാൻ മാമുനി വാക്കിനെ പുഷ്ടമേതം ധനശാത്മജന്മാർക്കങ്ങി ഇഷ്ടമം ഗതി നൽകി ഹരേ ജയ. കേശവ തവ പാദത്തോടെ ചുവാൻ ആശപാരം നമുക്കു മനക്കാമ്പിൽ ആശപാശത്തെ ഛേദിച്ചു തൊൽഭക്തി പാശം ബന്ധിക്ക കൃഷ്ണ ഹരേ ജയ. കൈത്തൊഴുന്നേനടിയൻ തവ പാദേ ചെയ്ത പാപങ്ങളൊക്കെ കളഞ്ഞെന്നെ വൈകാതെ തവ പാദത്തോടെ ചുവാൻ കൈവരണമേ കൃഷ്ണ ഹരേ ജയ. കൊണ്ടുപോകണമെന്നീ തവ പാദേ ഇണ്ടൽ തീർത്ഥങ്ങനുഗ്രഹിച്ചിടണം കണ്ടു കണ്ടു ഭഗവത് സ്വരൂപത്തെ കൊണ്ട വർണ്ണ മുകുന്ദ ഹരേ ജയ. കോലും കൊമ്പും കുഴലും വിളിച്ചതും ബാലഗോപാല വേഷം ധരിച്ചതും പാലും നെയ്യും തൈരും കവർന്നതും ചാലെ തോന്നേണം കൃഷ്ണ ഹരേ ജയ. കൗതുകേന തിരുനാമവും ചൊല്ലി ചേതസി തവ രൂപവും ധ്യാനിച്ചു പാദങ്ങളങ്ങകറ്റുമാറാകണം മാതുലാന്തക കൃഷ്ണ ഹരേ ജയ. സംസാരേ കാരുണ്യാമൃത വാരിതേ സംസാരവർണ്ണ തീരം കടത്തുവാൻ ആശുതൃക്കൺ പാർക്കേണമടിയനെ കേശിസൂദന കൃഷ്ണ ഹരേ ജയ. കാലകാലേന 4 വേദങ്ങൾക്കും മൂലമായുള്ള തൊൽപാദ പങ്കജം മാലമകറ്റുവാൻ മാനസി തോന്നേണം നീലലോചന കൃഷ്ണ ഹരേ ജയ. പാരിതിന്നു തൊടു കുറിയായൊരു ചാരുവാം ഗുരുവായു പുരാധിപ തീരണം ദുരിതങ്ങളശേഷവും ചേരണം പദേ കൃഷ്ണ ഹരേ ജയ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യും. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.
Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Mukam karoti vachalam pantham langayate girim yatprapadamaham vande paramanandamādhavam. Shri Krishna Paramatmane Namaha. Krishna Paramatmane Namaha. Krishna Paramatmane Namaha. Namo Vishnupadaya Krishna Prishthaya Bhutale Srimate Bhakti Vedanta Swami Iti Namini. Namaste Saraswati Devi Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Ho Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaur Bhakta Vrinda. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna, Hare Krishna, Hare Hare Krishna. Hare Krishna. Okay, start ചെയ്യാം നമുക്ക് അധ്യായം 14. ആദ്യം നമുക്ക് ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാത പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഗുണത്രയ വിഭാഗ യോഗം എന്ന് പറയുന്ന 14ാമത്തെ ലെസനാണ്. ജ്ഞാനയോഗത്തിലെ 2ാമത്തെ ലെസനാണ്. ഇന്നലെ അർജുനൻ കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു ഭഗവാനോട്. എന്താണ് ക്ഷേത്രം, ആരാണ് ക്ഷേത്രജ്ഞൻ, എന്താണ് അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ എന്താണ്, ഇതൊക്കെ ഭഗവാൻ ഇന്നലെ ഡീറ്റെയിൽഡ് ആയിട്ട് വിസ്തരിച്ചു തന്നു. എന്തായിരുന്നു ക്ഷേത്രം എന്ന് പറയുന്നത്? നമ്മളുടെ ശരീരമാണ്. ക്ഷേത്രം എന്ന് പറയുന്നത് ആത്മാവും പരമാത്മാവും സ്ഥിതി ചെയ്യുന്ന ഹൃദയമുള്ള ശരീരമാണ്. ക്ഷേത്രം എന്ന് പറയുന്നത് ആത്മാവും പരമാത്മാവും ഉള്ളത് കൊണ്ടാണ് അതിന് ജീവനുള്ളത്. അതല്ലെങ്കിൽ അതൊരു ജഡപദാർത്ഥം മാത്രമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ ബോഡി എന്ന് പറയുന്നത് അഹങ്കരിക്കുന്ന ആ ബോഡി നമ്മളുടെ ജസ്റ്റ് ആത്മാവും പരമാത്മാവും അതിനകത്തില്ല എന്നുണ്ടെങ്കിൽ വെറും ജഡം മാത്രമാണ് അത്. അപ്പം അതിന്റെ ജ്ഞാനേന്ദ്രിയങ്ങൾ, അതിന്റെ പ്രവൃത്തി, കർമ്മേന്ദ്രിയങ്ങൾ, അതിന്റെ പ്രവൃത്തി, പിന്നെ ചിത്തം ബുദ്ധി, മനസ്സ്, ചിത്തം ബുദ്ധി, അഹങ്കാരം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 24 തത്വങ്ങൾ എന്ന് പറഞ്ഞ് സാംഖ്യയോഗത്തില് ദേവഹൂതിക്ക് അമ്മയായ ദേവഹൂതിക്ക് കപിലദേവൻ പറഞ്ഞു കൊടുക്കുന്നത്. സിമിലർ ആയിരുന്നു ഇന്നലെ നമ്മൾ പറഞ്ഞതും. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരം, അതിന്റെ രാഗദ്വേഷങ്ങൾ, പിന്നെ നമ്മളുടെ സുഖം ദുഃഖം, നമ്മളുടെ ദൃഢനിശ്ചയം, പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, അതിന്റെ പ്രവൃത്തികൾ, ഇതെല്ലാം കൂടിയതാണ് നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്.
അതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആരാണോ ഇതിനെ അറിയുന്നത് അവനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. എല്ലാവരുടെ ശരീരത്തിലും ഭഗവാന്റെ കൺട്രോൾ ഉള്ളത് കൊണ്ട് തന്നെ ഭഗവാനും ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. എന്താണ് നമ്മൾ ഋഷികേശൻ എന്ന ആദ്യത്തെ ലെസണിൽ നമ്മൾ പഠിച്ചതാണ്. എല്ലാവരുടെയും സെൻസസിനെ കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള ആളാണ് ഋഷികേശൻ എന്ന് നമ്മൾ കണ്ടു. ഋഷികേശ് എന്ന് നമ്മൾ പറയുന്നത് എല്ലാ സെൻസസിനെ കൺട്രോൾ ചെയ്യാൻ കഴിവുള്ളവൻ എന്നതാണ്. ഭഗവാന്റെ സെൻസസിനെ അല്ല, എല്ലാവരുടെയും സർവചരാചരങ്ങളുടെയും സെൻസസിനെ കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള ആളാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പണ്ട് ഞങ്ങളൊക്കെ ചെറുതായിരുന്ന സമയത്തേ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിന്ദയാനിധേ ഇന്ദ്രിയാണി അനുകൂലാനി സദാധർമ്മേഷു മേ കുരു എന്ന് പ്രാർത്ഥിക്കാനായിട്ട്. ഋഷികേശ ജഗദ്വ്യാപിയായിട്ടുള്ള ഋഷികേശ എല്ലായിടത്തും ദ ലോർഡ് ഓഫ് ദ യൂണിവേഴ്സ് ആണ്. എല്ലായിടത്തും ഭഗവാൻ കാറ്റ് പോലെ തന്നെ, ആകാശത്തെ കാറ്റ് എങ്ങനെയാണോ അതുപോലെ തന്നെ ഭഗവാൻ വ്യാപിച്ചിരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു 7th ലെസണില്. അപ്പം അത് ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിന്ദയാനിധേ, എല്ലാവരുടെ ഹൃദയത്തിലും ഇരുന്നു കൊണ്ട് സർവസാക്ഷിയാണ് ഭഗവാൻ, എല്ലാവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ മേൽ ആധിപത്യം ഭഗവാൻ എടുക്കുന്നില്ല. ആ ഫ്രീഡം നമ്മൾക്ക് തരുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മള് ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മുടെ ശരീരം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ സർവീസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനും ഫ്രീഡം കൊടുക്കുകയാണ് നമ്മൾക്ക്. ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിൻ ദയാനിധിയായിട്ടുള്ള ഭഗവാൻ, നമുക്കറിയാം നമ്മളുടെ എത്രയെല്ലാം ഇഷ്യൂസ് നമ്മൾക്ക് ഉണ്ടെങ്കിലും അതിനെല്ലാം ഉപരിയാണ് ഭഗവാന്റെ കൃപാ കാരുണ്യം എന്ന് പറയുന്നത് നമ്മൾക്കറിയാം. ദയാനിധി ഇന്ദ്രിയാണി അനുകൂലാനി, ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ അനുകൂലമാക്കി. എന്തിലേക്ക് അനുകൂലമാക്കാൻ? ഇന്ദ്രിയാണി അനുകൂലാനി സദാ ധർമ്മേഷു മേ കുരു, ധർമ്മത്തിലേക്ക് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നയിക്കൂ. എപ്പോഴും ധർമ്മം ചെയ്യാനുള്ള ആ പവർ നമ്മൾക്ക് തരൂ ഭഗവാനി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ചെറുതായിരുന്ന സമയത്ത് തന്നെ ഈ ശ്ലോകം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിൻ ദയാനിധി ഇന്ദ്രിയാണി അനുകൂലാനി സദാ ധർമ്മേഷു മേ കുരു എന്ന് പറയുന്നത്. നമ്മൾക്ക് മനുഷ്യർക്ക് വിശേഷ ബുദ്ധി ഭഗവാൻ തന്നിട്ടുണ്ട്, സംസാരിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെങ്കിൽ എന്തും ഏത് സ്ക്രിപ്ചറും നമുക്ക് ഈസി ആയിട്ട് വായിക്കാം, നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഭഗവത്ഗീത എന്ന് പറയുന്നതും ഭഗവാന്റെ അമൃതവാണി നമുക്ക് പഠിച്ചെടുക്കാം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്? നമ്മളുടെ ശരീരത്തെ ശരിയായ ധർമ്മത്തിലേക്ക് വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല ഭഗവാൻ നമ്മൾക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്, ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേദി തത്വദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന, പുനർജന്മം ഉണ്ടാകില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ദിവസവും നമ്മളുടെ അധ്യയനശീലസ്യ ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ നൈവ സന്ധിഹി പാപ്പാനി പൂർവജന്മകൃതാനിച്ച്, പൂർവജന്മങ്ങളിൽ ചെയ്തു കൂട്ടി കൂമ്പാരം കൂട്ടി വെച്ചിട്ടുള്ള പ്രാരബ്ധ കർമ്മവും സഞ്ചിത കർമ്മവും എല്ലാം നമ്മളുടെ സെക്കൻഡിനുള്ളിൽ തീപ്പൊരി ഈ പഞ്ഞിമലയില് തീപ്പൊരി വീണതുപോലെ തന്നെ ഭസ്മമായിട്ട് പോകും. നമ്മള് ഫ്രീ ആയി, പെർഫെക്റ്റ് ആയി, പ്യുവറായി. അതുകൊണ്ട് തന്നെയാണ് നമ്മള് ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത വായിക്കുക എന്ന് പറയുന്നത്. ഉള്ള് പ്യൂരിഫിക്കേഷൻ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നമ്മൾ കുളിച്ച് ശുദ്ധിയാകും. അതുപോലെ തന്നെ നമ്മുടെ ആന്തരികം എന്ന് പറയുന്നത് ഇന്റേണൽ ആയിട്ടുള്ള എല്ലാം പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് വായിക്കുക എന്ന് പറയുന്നത്. ഭാഗവതത്തിൽ പറയുന്നു, ഞാൻ എല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്യുന്നതാണ്, സദാസേവ്യ സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ. സേവ്യ എന്ന് പറഞ്ഞാൽ ഔഷധം സേവിക്കുന്നത് പോലെ സേവിക്കുക, കുറച്ചെങ്കിലും സേവിക്കുക. സദാസേവ്യ സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേണ ഹരിശ്ചിത്തം ശ്രയേത്. നമ്മളുടെ ചെവിയിലൂടെ അത് നമ്മൾ കേൾക്കുന്നതോടുകൂടി ഭഗവാൻ നമ്മളുടെ ഹൃദയത്തിൽ വന്നിരിക്കും. എന്നിട്ട് എന്താണ് ചെയ്യുക? നമ്മളുടെ പ്യൂരിഫിക്കേഷൻ ആണ് ചെയ്യുക. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോയിരിക്കുകയാണെങ്കിൽ അവിടെ വൃത്തിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കില്ല. അതുകൊണ്ട് തന്നെ ശുദ്ധിയാക്കിയിട്ടാണ് നമ്മൾ എവിടെയായാലും ഇരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ വന്ന് വളരെയധികം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയ ഹൃദയത്തിനുള്ളിൽ മന്ദിർ അല്ലെങ്കിൽ ഹൃദയ മന്ദിർ എന്ന് പറയുന്നതിൽ വന്ന് ഇരിക്കും എന്ന് പറയുന്നത്. മായയെ അതിക്രമിക്കാനാണ്, ത്രിഗുണങ്ങളെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്, എന്നിട്ട് എങ്ങനെ കൺട്രോൾ ചെയ്തതിനു ശേഷം നമ്മുടെ ആത്മാവിനെ അതിൽ നിന്ന് വിടുതൽ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. ദൈവീകേശ ഗുണമയി മമ മായാ ദുരത്യ മാമേവയെ പ്രപത്യന്തേ മായാമേതാം തരന്തിഹേ. ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക, അല്ലാതെ വേറൊരു വഴിയുമില്ല. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, മായയെ അതിക്രമിക്കാനുള്ള ഒരേ ഒരു വഴി ഭഗവാന് സറണ്ടർ എന്നുള്ളതാണ്.
അത് മാത്രമല്ല നമ്മളുടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മളുടെ ആത്മാവിനെ മോചിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. എനിക്ക് വേണ്ടിയിട്ട് അമ്മ ഉപവസിച്ചാൽ മതി, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് പറയുന്നത് പോലെയല്ല. ഓരോ ജീവനും അതിനു വേണ്ടി തന്നെ അവരവര് തന്നെ ചെയ്യണം. ഉദ്ധരേതാത്മനാത്മാനം ആത്മാനം അവസാദയേത്. അവൻ തന്നെ ഉദ്ധരിക്കുക. 6ാമത്തെ ലെസണിൽ ഭഗവാൻ പറഞ്ഞു, അവൻ തന്നെ അപ്ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മള് ഭഗവത്ഗീത അത്രത്തോളം ജ്ഞാനയോഗം എന്ന് പറയുന്ന 13, 14, 15, 16, 17, 18 ഇത്രയും ലെസൺസ് വളരെ ഈസിയാണ്. പക്ഷെ അത് നമ്മൾ നമ്മളോടുള്ള അഡ്വൈസ് ആണ് ഭഗവാൻ പറയുന്നത്. 18ാമത്തെ ലെസൺ ലാസ്റ്റ് കൺക്ലൂഷൻ ആണ്. ഓൾറെഡി ഭഗവാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി അർജുന, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യൂ എന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞത് തന്നെ ചെയ്യൂ എന്നല്ല ഭഗവാൻ പറയുന്നത്. നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യൂ, ആലോചിച്ച് നിനക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് ചെയ്യൂ എന്ന് പറയുന്ന ബെസ്റ്റ് ഫ്രണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഇപ്പം പശുബുദ്ധിയാണ് നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളത്. പശുബുദ്ധി എന്താണ്? പശുബുദ്ധി എന്ന് പറയുന്നത് എവിടെ പോയാലും, എവിടെ വഴിയിൽ പോയാലും, മാർക്കറ്റിൽ പോയാലും, എവിടെ പോയാലും പശു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആനിമൽ എന്താ ചെയ്യുക? എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ളതുണ്ട്, എന്തെങ്കിലും ഭക്ഷണം ഉണ്ടോ എന്നുള്ളതാണ് നോക്കുക. അതുപോലെ ആവരുത് നമ്മൾ എന്ന് പറയുന്നത്. നമുക്ക് വിശേഷ ബുദ്ധി തന്നിട്ടുണ്ട്. ആ വിശേഷ ബുദ്ധിയെ നമ്മളൊന്ന് പോളിഷ് ചെയ്തെടുക്കുകയാണ് ജ്ഞാനയോഗത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഓരോന്നായിട്ട് സത്വഗുണം എങ്ങനെ, രജോഗുണം എങ്ങനെ, തമോ ഗുണം എങ്ങനെ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് പറയുക. ഇന്നലെ നമ്മൾ പറഞ്ഞു, നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ജ്ഞാനേന്ദ്രിയങ്ങൾ അതിന്റെ ഡ്യൂട്ടീസ്, കർമ്മേന്ദ്രിയങ്ങൾ അതിന്റെ ഡ്യൂട്ടീസ്. അപ്പൊ 10ഉം 20ആയി. പിന്നെ മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം 4 ഐറ്റംസ്, 24 തത്വങ്ങളായി. നമ്മളുടെ ആ 24 തത്വങ്ങളുമാണ് നമ്മൾ ഭഗവാന്റെ മുൻപിൽ സറണ്ടർ ചെയ്യേണ്ടത്. എന്ത് പറഞ്ഞുകൊണ്ട്? ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷേന്ദ്രിയാണി അനുകൂലാനി സദാധർമ്മേഷു മേ ഗുരു. ധർമ്മത്തിലേക്ക് നയിച്ചാലും ഭഗവാനെ സദ്ബുദ്ധി തന്ന് ധർമ്മത്തിലേക്ക് കൊണ്ടുപോകാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ചെറിയ ലെസണാണ്. ശ്രീ ഭഗവാൻ വാച്ച് ഓൾമോസ്റ്റ് എല്ലാ ലെസൺസും വളരെ ഈസിയാണ്, ചെറുതാണ്. പരംഭൂയ പ്രവശ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാമുനയ സർവേ പരാം സിദ്ധിമിതോ ഗതാഹ. കൃഷ്ണൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം, ഭഗവാനാണ് പറയുന്നത്, പരംഭൂയ പ്രവശ്യാമി, എന്തറിഞ്ഞുകൊണ്ടാണ്? ജ്ഞാനാനാം ജ്ഞാനമുത്തമം, ജ്ഞാനത്തിലും വെച്ച് ഉത്തമമായിട്ടുള്ള ജ്ഞാനം, യജ്ഞാത്വാ മുനയ സർവേ, അതറിഞ്ഞുകൊണ്ടാണ് മുനിമാര് പരാം സിദ്ധിമിതോ ഗതാഹ, സിദ്ധി, പരമമായിട്ടുള്ള സിദ്ധിയെ പ്രാപിച്ചിരിക്കുന്നത്. ആ സിദ്ധിയാണ്, ആ ജ്ഞാനമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഭഗവാൻ പറയുന്നു, മുനിമാരൊക്കെ ഏത് ജ്ഞാനത്തെ അറിഞ്ഞുകൊണ്ടാണോ പരമമായിട്ടുള്ള സിദ്ധി, ബ്രഹ്മ നിർവാണം പ്രാപിച്ചിരിക്കുന്നത്, അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ജ്ഞാനയോഗമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ജ്ഞാനം റിലേറ്റഡ് ആയിരിക്കും. അപ്പം ഇതില് പരമദിവ്യോത്തമ പുരുഷൻ കൃഷ്ണൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. ഇനിയും ഭഗവാൻ ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഈ പിക്ചറിൽ കാണുന്നത് നിമി ചക്രവർത്തിയുടെ യാഗശാലയാണ്. നിമി ചക്രവർത്തി വിദേഹത്തെ, സീതാദേവിയുടെ വംശത്തിലെ ഒരു രാജാവായിരുന്നു. നിമി ചക്രവർത്തിക്ക് തോന്നി, എന്റെ ആയുസ്സിന് എന്തോ ഒരു കുഴപ്പം വരാൻ പോകുന്നുണ്ട് എന്നുള്ളൊരു മനസ്സിനകത്തൊരു പേടി തോന്നി. എന്തു തന്നെയാണെങ്കിലും യാഗം ചെയ്യാം, യാഗം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആയുസ്സിന് കേട് പറ്റിയാലും സാരമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ബൃഹസ്പതിയോട് പറഞ്ഞു, നമ്മൾക്ക് ഒരു യാഗം ചെയ്യണം എന്ന് പറഞ്ഞു. പുരോഹിതൻ സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ ആ സമയത്ത് ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയെ ദേവേന്ദ്രൻ വിളിച്ചുകൊണ്ടുപോയി, ഏതൊരു പൂജയ്ക്ക് വേണ്ടിയിട്ട്, അവിടെയുള്ള പൂജയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ടുപോയി. ആ സമയത്ത് നിമി ചക്രവർത്തിക്ക് തോന്നി, വെയിറ്റ് ചെയ്തിരിക്കുന്നതിന് പകരം വേറെ ആരെങ്കിലും വിളിച്ചിട്ട് നമ്മൾക്ക് യാഗം നടത്താം എന്ന് വിചാരിച്ചിട്ട് വേറൊരു പുരോഹിതനെ വിളിച്ചിട്ട് യാഗം നടത്തിയ സമയത്ത് എല്ലാ ദേവന്മാരും എല്ലാവരും വന്ന് ധാരാളം ബ്ലെസ്സിങ്സ് ഒക്കെ കൊടുത്തു. വളരെ ഹാപ്പി ആയിട്ട്. എന്ന് വിദേഹ രാജ്യത്തെ രാജാക്കന്മാരെല്ലാവരും തന്നെ വളരെ പെർഫെക്റ്റ് ആണ്. ഭഗവത്ഗീതയിൽ ആകെ ഒരു രാജാവിന്റെ, പ്രഹ്ലാദൻ ധ്രുവനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമ്മളാണ് സ്റ്റോറി പറയുന്നത്. പേരെടുത്ത് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ആകെ ജനക മഹാരാജാവിന്റെ പേര് മാത്രമാണ് ഇതിലെടുത്ത് പറഞ്ഞിരിക്കുന്നത്. അത്രത്തോളം പെർഫെക്റ്റ് ആണ് അവരൊക്കെ, ഈ സീതാദേവിയുടെ വംശത്തിലുള്ള രാജാക്കന്മാരൊക്കെ. അപ്പം ആ സമയത്ത് എല്ലാ ദേവന്മാരും വന്ന് ഇത്
ബ്ലെസ്സിങ്സ് ഒക്കെ കൊടുത്തു. ആ സമയത്ത് ബൃഹസ്പതി ആ സമയത്ത് നവയോഗികൾ വന്നു. ഭരത മഹാരാജാവിന്റെ മഹാരാജാവിന്റെ മക്കളായിട്ടുള്ള നവയോഗികൾ വന്നു. നവയോഗികൾ വന്നിട്ട് നിമി ചക്രവർത്തി ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. നിമി ചക്രവർത്തി അവരോട് ഓരോരുത്തരായിട്ട് ഓരോ ക്വസ്റ്റ്യൻസിനും ആൻസർ പറഞ്ഞു. ജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു നിമി ചക്രവർത്തിക്ക്. ആ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ നമ്മള് ഭാഗവതത്തിൽ വായിക്കാം. നമ്മളിപ്പോ അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോയാല് നമ്മളെ കുറെ സമയവും നമുക്ക് വേണം. മാത്രമല്ല അത് ഭാഗവതൻ ക്ലാസ് ആയിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അപ്പം നിമി ചക്രവർത്തി ഇതൊക്കെ കഴിഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് ബൃഹസ്പതി തിരിച്ചു വന്നു. യാഗം നടത്തിയത് കണ്ടു. ദേഷ്യം വന്നിട്ട് ശപിച്ചു. നിന്റെ ശരീരം പതിക്കട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. പതിക്കട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചത് കൊണ്ട് തന്നെ നിമി ചക്രവർത്തിയുടെ ശരീരം പതിച്ചു. എന്നിട്ട് ശരീരം ഇല്ലാണ്ടായി. അപ്പം ദേവന്മാരൊക്കെ പറഞ്ഞു നിമി ചക്രവർത്തിയോട്, നീ നന്നായിട്ട് യാഗം ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ നിന്നിലെ പ്രീതരാണ്. ബൃഹസ്പതി അങ്ങനെ ചെയ്തു എന്ന് നോക്കണ്ട, നിനക്ക് ശരീരം തരാം, എന്താണ് നിന്റെ ആഗ്രഹം എന്ന് ചോദിച്ചു. നിമി ചക്രവർത്തി പറഞ്ഞു, ശരീരം പതിച്ചു പോയതാണ്, എനിക്ക് ഇനി ശരീരം വേണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവരെ വിദേഹി എന്ന് പറയുന്നത്, ദേഹം വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അപ്പം അവര് നിമി ചക്രവർത്തി യോട് ദേവന്മാരെ ചോദിച്ചു, എന്താ പിന്നെ വേണ്ടത് എന്ന് പറഞ്ഞു. ഞാൻ എല്ലാവരുടെ ശരീരത്തിലും വസിക്കുന്ന രീതിയിലാക്കി തരിക എന്ന് പറഞ്ഞു. അതാണ് നമ്മളുടെ ഒക്കെ കണ്ണില് നമ്മൾ കണ്ണടയ്ക്കുന്നതും തുറക്കുന്നതും നിമേഷം എന്നൊക്കെ പറയുന്നത്. നമ്മള് കണ്ണടച്ച് തുറക്കുന്നതാണ്. നിമി ചക്രവർത്തിയാണ് ഓരോരുത്തരുടെ കൺപോളയിലും വസിക്കുന്നത്. അപ്പം ഉത്കൃഷ്ടമായ ജ്ഞാനമാണ് ഇനി ഭഗവാൻ പറയാൻ പോകുന്നത്. ചെറിയ ലെസൺ ആണ്, വളരെയധികം ഈസിയാണ്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗത സർഗേപി നോപജായന്തേ പ്രളയേന വ്യഥന്തിച്ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. ഭഗവാൻ ഈക്വൽ മാറും. ഭഗവാൻ ഈക്വൽ ആവുക എന്ന് പറഞ്ഞ ശുദ്ധ സത്വാവസ്ഥ എന്നുള്ളതാണ്. സത്വഗുണം, രജോഗുണം, തമോ ഗുണം, ഇതിന് മുകളിലുള്ള ശുദ്ധ സത്വാവസ്ഥ, വാസുദേവാവസ്ഥ എന്ന് പറയും. അപ്പം ആ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ഭഗവാൻ ഈക്വലായി. ഭഗവാൻ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഭഗവാൻ നമ്മൾക്ക് ഈക്വൽ പൊസിഷനാണ് ഓഫർ ചെയ്യുന്നത്. ഇത് ഈ ജ്ഞാനം അറിയുന്നത് കൊണ്ട് മാത്രം ഭഗവാൻ ഈക്വൽ ആകാം. അതീന്ദ്രിയ ഭാവം, ഇറ്റേണൽ അല്ലെങ്കിൽ സ്പിരിച്വൽ വേൾഡിലേക്ക് നമുക്ക് എത്താം എന്ന് പറയുന്നു. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ സർഗേപി നോപജായന്തേ പ്രളയേന വ്യഥന്തിച്ച്, പ്രളയത്തിലും സൃഷ്ടികാലത്തും, പ്രളയകാലത്ത് നശിക്കുകയുമില്ല, സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാകത, എന്നെ പോലെ തന്നെ ഈക്വൽ ആകും. സർഗേപി നോപജായന്തേ, ഇതില് ഉറച്ചു നിന്നു കഴിഞ്ഞാൽ പ്രളയേന വ്യഥന്തിച്ച്, പ്രളയത്തില് വിഷമിക്കുകയുമില്ല, സൃഷ്ടികാലത്ത് വീണ്ടും ജനിക്കേണ്ട ആവശ്യവുമില്ല. കുമാരന്മാരും ഋഷിമാരും ഒന്നും പ്രളയത്തിന്റെ സമയത്ത് തീരുകയും പിന്നെ ഉണ്ടായി വരികയും ചെയ്യില്ല. കുറച്ചു പേരെങ്കിലും അതുപോലെ തന്നെ നിൽക്കും. അത് ബ്രഹ്മാവിന്റെ നിദ്രയുടെ സമയത്ത് 1000 യുഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു ഡേ ആയി. അതുപോലെ തന്നെ ഈക്വൽ ആയിട്ട് നൈറ്റുമായി. അത് കഴിഞ്ഞാൽ ബ്രഹ്മാവ് കുറച്ചു നേരം റെസ്റ്റ് എടുക്കും. ആ സമയത്ത് എല്ലാം ലയിച്ചു പോകും. ഇതിനുള്ളില് വെള്ളത്തില് ലയിച്ചു പോകും. പ്രളയമാണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ സമയത്ത് കുറച്ചു പേരെങ്കിലും ഉണ്ടാകും. എവിടെ? ഭഗവാന്റെ ഗോലോകധാമത്തിൽ ഉണ്ടാകും. ഓക്കെ. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജ പ്രദപിത. ഞാനാണ് സീഡ് ഗിവിംഗ് ഫാദർ എന്ന് ഭഗവാൻ പറയുന്നു. ഐ ആം ദ സീഡ് എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. ഇന്ന് ഭഗവാൻ പറയുന്നു ഐ എം ദ സീഡ് ഗിവിംഗ് ഫാദർ. ആർക്ക് വരെ? ബ്രഹ്മാവിന് വരെ. കുന്തിപുത്ര കൗന്ദേയ, നാനാരൂപേണയുള്ള ജീവി വർഗങ്ങൾക്കെല്ലാം സർവയോനിഷു കൗന്ദേയ, സർവ സ്പീഷീസ്, എല്ലാ സ്പീഷീസിലുമുള്ളവർക്ക് മൂർത്തയ സംഭവന്തിയ, എങ്ങനെയാണ് അവര് പിറവിയെടുക്കുന്നത്? താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജ പ്രദപിത, ഞാനാണ് അവരുടെ ബീജപ്രദാതാവായി. ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം ലഭിച്ചതിന്റെ മദേഴ്സ് ഡേ ആണ്. ഭൗതിക പ്രകൃതി എങ്ങനെയാണ് അമ്മയാകുന്നത് എന്നാണ് കൃഷ്ണൻ പറയുന്നത്. ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. ഭഗവാൻ, പ്രകൃതി നമ്മളുടെ അമ്മയാണ്, കൃഷ്ണൻ നമ്മളുടെ പിതാവാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. മദേഴ്സ് ഡേയിൽ ആപ്റ്റ് ആയിട്ടുള്ള ഒരു ശ്ലോകം അല്ലെ. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജ പ്രദപിത. ഫാദറാണ് ഞാൻ എന്ന് പറയുന്നു. അമ്മ എന്നുള്ള ഒരു വ്യക്തി അമ്മയാകണം എന്നുണ്ടെങ്കിൽ അച്ഛൻ മസ്റ്റായിട്ട് വേണം തന്നെ. അതുകൊണ്ട് തന്നെ ശ്ലോകം വളരെ അർത്ഥാണ്. ജീവി വർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്, ഭഗവാനാണ്.
പ്രകൃതിക്ക് എന്ത് നൽകിയിരിക്കുന്നത്? ബീജം കൊടുത്തിരിക്കുന്നത്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ ഭഗവാൻ പറയുന്നു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവെന്ന ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായിട്ടുള്ള പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ എന്ന് പറയുന്നത്. ഭൗതികം എന്ന് പറയുന്നത് അവരുടെ ശരീരം, ആത്മീയം എന്ന് പറയുന്നത് അവരുടെ ഉള്ളിലുള്ള ജീവസത്ത എന്ന് പറയുന്നത് ജീവൻ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുദ്ര ഗ്രഹങ്ങളിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുമുണ്ട്. അഗ്നിയിൽ എങ്ങനെയാണ് അവർ ജീവിക്കുക? അഗ്നി കൊണ്ടുള്ള ജീവജാലങ്ങളാണ്. സൂര്യനിലാണെങ്കിലോ അതുപോലെ തന്നെ സൂര്യ തേജസ്സുള്ള ജീവികൾക്ക് മാത്രമേ അവിടെയും താമസിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെയുള്ള എത്രയോ ജീവസത്തകൾ ഭൂമിയിൽ മാത്രമല്ല എല്ലായിടത്തുമുണ്ട്. ഓൾ യൂണിവേഴ്സിലുണ്ട്. ഇതാണ് ഭഗവാൻ പറയുന്നത്. അഹം ബീജ പ്രദപിത എന്ന് പറയുന്നത് പ്രകൃതി മാതാവും ഭഗവാൻ പിതാവും. 84 lakh സ്പീഷീസ് ആണ് ഭഗവാൻ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. മനുഷ്യരെ മാത്രമല്ല ഭൂമിയുടെ അധിപതി എന്ന് പറയുന്നത്. എത്രയോ 84 lakh സ്പീഷീസ്, വൃക്ഷങ്ങളും വള്ളികളും ചെടികളും എല്ലാം ഇതിൽ തന്നെ പെടുന്നതാണ്. എല്ലാവരിലും വൃക്ഷങ്ങളിൽ വരെ ആത്മാവുണ്ട്. അപ്പം വൃക്ഷങ്ങളെ മുറിച്ചു മാറ്റുമ്പോൾ എങ്ങനെയാണ് അതിനെ വേദനിക്കാതിരിക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പാപമാണ് ഭുജിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നു? നമ്മൾ കഴിക്കുന്നതിന് മുൻപ് ഭഗവാനെ ശരണം പ്രാപിക്കുക, കൃഷ്ണാർപ്പണം ചെയ്തു വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ജീവിയെ നമ്മൾ ഉപദ്രവിക്കാനും പാടില്ല. എല്ലാം ഭഗവാന്റെ അംശം തന്നെയാണ്. നമ്മളുടെ ഉള്ളിലിരിക്കുന്ന സെയിം ആത്മാവാണ് അതിന്റെയും ഉള്ളിലുള്ളത്. ഏത് ജീവിയുടെയും ഉള്ളിലുള്ളത്. മാംസഭക്ഷണം എന്ന് പറയുന്ന മാംസം എന്നുള്ള വേർഡിന്റെ മീനിങ് തന്നെ ഈ ജന്മത്തിൽ ഞാൻ നിന്നെ തിന്നുന്നു, അടുത്ത ജന്മത്തിൽ നിനക്ക് എന്നെ സുന്ദരമായിട്ട് തിന്നാം, പക തീർക്കാം എന്നുള്ളതാണ്. ആ മാംസം എന്നുള്ളതിന്റെ അർത്ഥം തന്നെ, മാംസഭക്ഷണം എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ അതാണ്. നെക്സ്റ്റ് ജന്മത്തിൽ നീ എന്നെ തിന്നോളൂ, ഞാൻ ഈ ജന്മത്തിൽ നിന്നെ തിന്നുകയാണ് എന്നുള്ളതാണ്. ഓക്കെ. സത്വം രജസ്തമൈതി ഗുണാപ്രകൃതി സംഭവ നിബധനന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായിട്ടുള്ള അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. എന്താണ് അതിന് വേറൊരു വേർഡ് ഇന്നലെ നമ്മൾ പറഞ്ഞത്? അവ്യക്തത. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ശാശ്വതനായ ജീവാത്മാവിന് ഈ ഗുണങ്ങളുമായിട്ട് കണക്ട് ആകുന്ന ബോഡിയിലും ആ ഗുണങ്ങളുമായിട്ട് കണക്ട് ആകുമ്പോഴാണ് അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക? സത്വഗുണത്തിലും രജോ ഗുണത്തിലും തമോ ഗുണത്തിലും നമ്മൾക്ക് ചെയ്യാൻ പറ്റുക മാക്സിമം സത്വഗുണം തന്നെയാണ്. അതിന് മുകളിലേക്ക് പോകാൻ വളരെ ടഫാണ്. അത് മാത്രമല്ല, നമുക്ക് സത്വഗുണത്തിൽ വർദ്ധിക്കുമ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് കുറെയൊക്കെ കുറച്ചു കൊണ്ടുവരാം. അപ്പൊ നമുക്കൊരു ബാലൻസ് ഉണ്ടാവും. ആ ബാലൻസിൽ നമ്മൾ എപ്പോഴും ഇരിക്കുമ്പോൾ നമുക്ക് ആത്മീയ ജീവിതത്തിന് നമ്മളുടെ സ്പിരിച്വൽ ലൈഫ് അഡ്വാൻസ്ഡ് ആകാനായിട്ട് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. സത്വം രജസ്തമൈതി ഗുണാപ്രകൃതി സംഭവ നിബധനന്തി മഹാബാഹോ. നിബധനന്തി എന്ന് പറഞ്ഞാൽ ബന്ധിക്കപ്പെടുന്നു. ദേഹേ ദേഹിനമവ്യയം. ദേഹിയും ദേഹവുമായിട്ട് അത് ബന്ധിക്കപ്പെടുന്നു. ഇതാണ് ഭഗവാൻ പറയുന്നത്. എന്ത് ചെയ്യണം? ദേവീഹേഷ ഗുണമയി മമമായ ദുരത്യ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ഭജനാന്തി ജ്ഞാനസംഖ്യേന ചാനഘ. അനഘ എന്ന് പറഞ്ഞാൽ പാപമില്ലാത്തവൻ, പുണ്യാത്മാവേ എന്നാ വിളിക്കുന്നത്. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം വിശുദ്ധമാണ്. സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിക്കുന്നതുമാണ്. എന്തുകൊണ്ടാണ് മോചിപ്പിക്കുന്നതുമാണ്? എന്തുകൊണ്ടാണ്? നമ്മൾ ജപം ചെയ്യും, നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകും, ഭഗവാനെ ധ്യാനിക്കും. നമ്മൾ മാത്രമല്ല, നമ്മൾ ചെയ്യേണ്ട എല്ലാ പ്രവൃത്തികളും വളരെ പെർഫെക്ഷൻ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സത്വഗുണം നല്ലത് എന്ന് പറയുന്നത്. എല്ലാ ഗുണങ്ങളിലും വെച്ച് ഉയരത്തിലുള്ളതാണ് സത്വഗുണം. എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. എന്തുകൊണ്ടാണ്? നമ്മള് ഭഗവത്ഗീത വായിക്കും, ഭാഗവതം വായിക്കും, എപ്പോഴും നമ്മളെ തന്നെ പ്യൂരിഫൈ ചെയ്തുകൊണ്ടിരിക്കും. ഇന്നലെ ചെയ്തത് ഇപ്പം നമ്മള് ഏകാദശി വരുന്നുണ്ട്. ഏകാദശിയിലെ പാപപുരുഷൻ എന്ന് പറയുന്നതിനെ കളയുന്ന ഒരു ചടങ്ങുണ്ട് സന്ധ്യാവന്ദനത്തിന്. ആ സന്ധ്യാവന്ദനത്തിന്റെ സമയത്ത് എല്ലാ ദിവസവും ആ പാപപുരുഷനെ കളഞ്ഞു കഴിഞ്ഞാൽ അവർ പെർഫെക്റ്റ് ആയി. അങ്ങനെയാണ് ആൺകുട്ടികൾക്ക് ഇങ്ങനെ ആ തേജസ് വരുന്നത്. സന്ധ്യാവന്ദനം ചെയ്തു തുടങ്ങിയാൽ ഫേസിൽ ഒരു ഗ്ലോ വരും, തേജസ് വരും. പാപങ്ങളൊക്കെ തീരുന്നതിന്റെ ലക്ഷണമാണത്. അപ്പം പ്രകാശമാനമാണ്. ആ ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. എങ്ങനെയാ സുഖവും ജ്ഞാനവും കൊണ്ട് ബദ്ധരാക്കുന്നത്?
സുഖം എന്ന് പറഞ്ഞാൽ നമ്മൾ അതില് നിഷ്ഠയോടുകൂടി നമ്മൾ അത് ചെയ്തിട്ട് അതിൽ ഡിപ്പെൻഡ് ആകും. ഒന്നിലും ഡിപ്പെൻഡ് ആകരുത്, അറ്റാച്ച്ഡ് ആകരുത് എന്ന ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജ്ഞാനം എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനിന് ഏറ്റവും നന്നായിട്ട് എന്റെ വീട്ടില് ധാരാളം ജപിക്കുന്നത് ഞാനാണ്, പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, സ്പിരിച്വൽ വേൾഡിൽ സ്പിരിച്വൽ ലൈഫിൽ അഡ്വാൻസ്ഡ് ആയിരിക്കുന്നത് ഞാനാണ് എന്നൊക്കെയുള്ള അഹങ്കാരം, ഞാൻ 16 മാല ചെയ്യും അതിൽ കൂടുതലും ചെയ്യും എന്നൊക്കെയുള്ള അഹങ്കാരമാണ് നമ്മളെ ബന്ധിക്കപ്പെടുത്തുന്നത് ഈ സത്വഗുണം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ, അത്രത്തോളം അല്ലെങ്കിൽ തന്നെ സത്വഗുണം വളരെ പെർഫെക്റ്റ് ആണ്, നല്ലതാണ്. നമുക്ക് മുകളിലേക്ക് പോകാൻ, ആത്മീയ ജീവിതത്തിലേക്ക് പോകാൻ നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആണ്. രജോരാഗാത്മകം വിധി തൃഷ്ണാസംഗ സമുദ്ഭവം തന്നിബധ്നാതി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തിനന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്താൽ രജോഗുണം എന്ന് പറയുന്നത് എനിക്ക് വലിയ കാറ് വേണം, വലിയ വീട് വേണം, ഇതിനും കൂടുതൽ പൊസിഷൻ വേണം, എന്റെ കുട്ടികളെ ഏറ്റവും നല്ല സ്കൂളിൽ പഠിപ്പിക്കണം, ഇങ്ങനെയുള്ള ഫലോദിഷ്ട കർമ്മം ചെയ്യുന്ന ആ ലെവലാണ് രജോഗുണം എന്ന് പറയുന്നത്. എപ്പോഴും നമ്മള് മൂഢന്മാരെ പോലെ, കഴുതയെ പോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, ഏതു നേരവും ഇനിയും പൈസ, ഇനിയും പൈസ എന്ന് പറയുന്ന ഒരു ഫീലിംഗ് ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. നമ്മള് ഇതില് തന്നെ കുടുങ്ങി ഇനി ഇതിലും വലിയ കാറ് വാങ്ങാനായിട്ട് നമ്മൾ ഒരു ജന്മം കൂടി എടുക്കും, ഇതിനേക്കാളും കൂടുതൽ ഭംഗിയുള്ള വൈഫിനെ കിട്ടാനായിട്ട് നമ്മൾ ഇനിയും ജന്മം എടുക്കും, അതല്ലെങ്കിൽ വേറെ എന്താണോ നമ്മുടെ ആഗ്രഹം അതിനു വേണ്ടിയിട്ട് നമ്മൾ പിന്നെയും ജനിക്കും. ഒരിക്കലും അതിൽ നിന്നൊരു രക്ഷപ്പെടൽ നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് രജോഗുണം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളെ അതിൽ നിന്ന് നമ്മൾ അറ്റാച്ച്ഡ് ആയി പോകും അതിലേക്ക്. ആവശ്യമില്ലാത്ത ഫുഡും വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ വാങ്ങിച്ചു കൂട്ടും. തമസ്വജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബധ്നാതി ഭാരത്. എന്തുകൊണ്ടാണ് തമോ ഗുണം എങ്ങനെയാ ബാധിക്കുന്നത്? ഭാരതപുത്ര, ജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവ ശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. നമ്മൾ എന്താ ചെയ്യുക? കുളിക്കില്ല, നമ്മള് ബെഡിൽ തന്നെ നമ്മൾ കിടക്കും. തലവേദന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ പറഞ്ഞ് എന്തെങ്കിലും അഡിക്ഷൻ ഒക്കെ ആയിട്ട് നമ്മൾ കിടക്കും. ചായയോ കാപ്പിയോ ഒക്കെ ധാരാളം കുടിച്ചിട്ട് അല്ലെങ്കിൽ കള്ള് കുടിച്ചിട്ട് ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഉറങ്ങും. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ഭദ്രജീവാത്മാവിനെ കുടുക്കിയിടുന്നു. നമ്മള് കള്ള് കുടിക്കുന്നിടത്തും ഗാംബ്ലിങ് ചെയ്യുന്നിടത്തും ബുച്ചേഴ്സിന്റെ അവിടെയും അങ്ങനെയൊക്കെ പോയി നമ്മള് ടൈം കളയും. അപ്പം ഇങ്ങനെയുള്ളതൊക്കെയാണ് എന്ത് തമോ ഗുണം എന്ന് പറയുന്നത്. അത് പാതാളം വരെ നമ്മളെ പാതാളത്തിൽ വരെ നമ്മൾക്ക് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരും തമോ ഗുണം എന്ന് പറയുന്നത്. ബുച്ചർ ഷോപ്പിലും ബ്രോത്തൽസിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ തമോ ഗുണമാണ്. അത് കലി എന്ന് പറയുന്നതാണ്. അപ്പൊ നമ്മളിൽ മാത്രമല്ല ഈ സത്വഗുണവും രജോഗുണവും തമോ ഗുണവും ഉള്ളത്, പക്ഷികളിലും വൃക്ഷങ്ങളിലും എല്ലാത്തിലും ഉണ്ട്. അപ്പൊ പക്ഷികളില് തമോ ഗുണമുള്ളതാണ് കാക്ക എന്ന് പറയുന്നത്. കാക്കയെ നമ്മൾ പിത്രകാര്യങ്ങൾക്കൊക്കെ സ്മരിക്കുമെങ്കിൽ പോലും കാക്ക എന്താ ചെയ്യുക? എച്ചിലൊക്കെ ഉള്ളിടത്താണ് കൂടുതലും പോവുക. അതുകൊണ്ട് തന്നെ അത് തമോ ഗുണത്തിലുള്ളതാണ്. ഹണി ബീ ആണെങ്കിലോ ധാരാളം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, പക്ഷെ ചിലപ്പോ ഒരു ഡ്രോപ്പ് ഹണി പോലും ലൈഫിൽ കഴിച്ചു എന്ന് വരില്ല. അത് രജോ ഗുണമാണ്. സത്വഗുണത്തിലാണ് ശുദ്ധജലത്തിൽ ജീവിക്കുന്ന ഹംസം എന്ന് പറയുന്നത്. സ്വാൻ എന്ന് പറയുന്നത്. സ്വാൻ ആണെങ്കിലോ വളരെ ശുദ്ധമാണ്. അതിന് പാലും വെള്ളവും മിക്സ് ചെയ്ത് കൊടുത്താൽ അത് പാല് മാത്രം കുടിക്കും. അതാണ് അതിന്റെ. അതുപോലെ തന്നെയാണ് ഒണിയൻ, ഗാർലിക്, മസൂർ ദാൽ, അതൊക്കെ നമ്മുടെ തമോ ഗുണത്തിൽ പെടുന്ന ഫുഡ് ഐറ്റംസ് ആണ്. അതുകൊണ്ടാണ് അത് അവോയ്ഡ് ചെയ്യുക എന്ന് പറയുന്നത്. അത് നമ്മുടെ കോൺഷ്യസ്നെസ്സിനെ ബാധിക്കും. നമ്മൾ അതൊക്കെ കഴിക്കുമ്പോഴേക്കും നമ്മുടെ കോൺഷ്യസ്നെസ്സിനെ ബാധിക്കും. അപ്പൊ പിന്നെ നമ്മൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഒണിയൻ, ഗാർലിക് അല്ലെങ്കിൽ ടീ, കോഫി പോലും നമ്മൾ അവോയ്ഡ് ചെയ്യും പറയും. ഇസ്കോണിൽ വന്നു കഴിഞ്ഞാല് കുറച്ചു കൊണ്ടുവരാൻ പറയും. അതിൽ ആസക്തി ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മള് ഗാംബ്ലിംഗ് എന്ന് പറയുന്നത് 4 കാര്യങ്ങളാണ് നമ്മൾ പാടില്ല എന്ന് പറയുന്നത്. റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ്, 4 റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് ആണ്. ഒന്ന്, നോ മീറ്റ് ഈറ്റിംഗ് എന്ന് പറയുന്നത്. നോ മീറ്റ് ഈറ്റിംഗ് പറയുന്നത് നമ്മുടെ കമ്പാഷൻ, ദയയെ അത് ബാധിക്കും. നമ്മളുടെ
ആ ഒരു ഇതിനെ നമ്മൾ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. നോ മീറ്റ് ഈറ്റിംഗ്. ഗാംബ്ലിംഗ് ആണെങ്കിലോ നമ്മുടെ ട്രൂത്ത്ഫുൾനെസ്സിനെ അത് ബാധിക്കും. ട്രൂത്ത്ഫുൾനെസ് എന്ന് പറയുന്ന നമ്മുടെ ഇലമെന്റിനെ അത് ബാധിക്കും എന്ന് പറയും. അതുപോലെ തന്നെ നോ ആൽക്കഹോൾ. എന്തുകൊണ്ടാണ്? നമ്മൾ ഏത് നേരമാണ് നമ്മളുടെ ഡെത്ത് വരിക നമുക്കറിയില്ല. ബാലൻസ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഏത് നേരവും ജപിക്കാൻ വേണ്ടിയിട്ടാണ്, ആ മനസ്സിന്റെ ബാലൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോ ആൽക്കഹോൾ എന്ന് പറയുന്നത്. അത് നമ്മളുടെ എന്തിനെ ബാധിക്കും? തപസ്സിനെ ബാധിക്കും, നമ്മളുടെ തപശ്ചര്യയെ ബാധിക്കും എന്ന് പറയും, പെനൻസിനെ ബാധിക്കും. അതുപോലെ തന്നെ നോ ഇല്ലിസിറ്റ് റിലേഷൻസ് എന്ന് പറയും. എന്താണ് അത്? നമ്മളുടെ ക്ലീൻലിനെസ്സിനെ ബാധിക്കും. ക്ലീൻലിനെസ് എന്ന് പറയുന്ന ആ ഇലമെന്റിനെ ബാധിക്കും. അതുകൊണ്ടാണ് ഇത് നാലും അവോയ്ഡ് ചെയ്യാൻ പറയുന്നത്. പരീക്ഷിത് മഹാരാജാവ് തനിക്ക് ഇരിക്കാൻ കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇത് മാത്രമല്ല ഗോൾഡും അതിൽ പെടും. സത്വം സുഖേ സഞ്ജയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യതു തമ പ്രമാദേ സഞ്ജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ സുഖവും ജ്ഞാനവും കൊണ്ട് ബന്ധിക്കും എന്ന് നമ്മൾ കേട്ടു. രജോ ഗുണം കാമ്യ കർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. നമുക്കറിയാം അടുത്ത ജന്മത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും ജനിക്കും. നമ്മൾ ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. നമ്മള് എപ്പോഴും അഡിക്ഷൻ ആയിരിക്കും. നമ്മൾക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യില്ല നമ്മൾക്ക് ബോധം ഉണ്ടാവില്ല. നമ്മൾ ജപിക്കാനും നമ്മൾക്ക് പറ്റില്ല. അഥവാ ജപിച്ചാൽ തന്നെ നമ്മളുടെ ഭാവം എന്ന് പറയുന്നത് അതിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? സത്വഗുണത്തിൽ വർദ്ധിക്കാൻ ശ്രമിക്കുക. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തത. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. നമ്മൾക്ക് തന്നെ അറിയാം ചില ദിവസങ്ങളിൽ നമ്മൾ വളരെ പെർഫെക്റ്റ് ആയി വളരെ അമ്പലത്തിലൊക്കെ പോയി വളരെ നീറ്റ് ആയിട്ട് നടക്കും. ചില ദിവസം നമുക്ക് തന്നെ അറിയാം നമ്മൾ മോൾസിൽ പോകും, പാർട്ടി ചെയ്യും, നമ്മള് ഇത് ഷോപ്പിംഗ് ഒക്കെ ചെയ്യും, ഫിലിമിന് പോകും, ഇതൊക്കെ നമ്മൾ ചെയ്യും. ഷോപ്പിംഗ് ഒക്കെ ധാരാളം ചെയ്ത് കൂട്ടും. തമോ ഗുണത്തിലാണെങ്കിലോ നമ്മള് എന്താ ചെയ്യാ? ആൽക്കഹോൾ എന്തെങ്കിലും ആയിരിക്കും. സ്ത്രീകളാണെങ്കിലോ ജസ്റ്റ് തലവേദനയൊക്കെ ആയിട്ട് വെറുതെ കിടക്കും. മറ്റു ചിലപ്പോൾ ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിലുള്ള മത്സരം നിലനിൽക്കുന്നു. പക്ഷേ നമുക്ക് വിശേഷ ബുദ്ധിയുണ്ട്, നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ. ശരീര സുഖമില്ലാത്ത സമയത്തൊന്ന് കിടന്നു എന്ന് വെച്ചിട്ട് അത് തമോ ഗുണം എന്ന് പറയില്ല. പക്ഷെ നമ്മളുടെ മനസ്സുകൊണ്ട് ഏതു നേരവും ഒരു ബാലൻസിൽ പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതാണ് ബുദ്ധി എന്ന് പറയുന്നത്. ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ആ തരത്തിൽ ജീവിച്ച് സുഖമായിട്ട് ഹാപ്പി ആയിട്ട് നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് മഹോത്സവം, നമ്മളുടെ ആത്മാവും പരമാത്മാവും ഭഗവാനുമായിട്ടുള്ള മീറ്റിംഗ് എന്ന് പറയുന്ന ഡെത്ത് എന്ന് പറയുന്നത് മഹോത്സവമാക്കി മാറ്റാം. നമ്മൾക്ക് ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ്തമസുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിക്കാനും തമോ ഗുണത്തെ പോഷിപ്പിക്കാനും നമ്മളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഭഗവാൻ പറഞ്ഞു, ഈ ജ്ഞാനം കേട്ട് നീ അത് മനസ്സിലാക്കിയാൽ നീ എനിക്ക് തുല്യനായി. ഭഗവാൻ ആ പൊസിഷൻ വരെ കൊടുത്തു കഴിഞ്ഞു. ഒരു മനുഷ്യനെ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്നയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മളുടെ അടുത്തുള്ളവരെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ പിന്നെ നമ്മളെ തന്നെ സ്വയം ട്രാൻസ്ഫോം ചെയ്തെടുക്കാൻ നമുക്ക് ഇത്ര ഈസിയാണ്. ജസ്റ്റ് ഒന്ന് മനസ്സ് വെക്കുകയേ വേണ്ടൂ. അതുകൊണ്ട് തന്നെയാണ് ഭഗവത്ഗീത വളരെ ചെറുപ്പം തൊട്ട് തന്നെ പഠിക്കണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ചെറുപ്പം തൊട്ടേ നമ്മളുടെ ആ ക്യാരക്ടർ ഫോം ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പ്രഹ്ലാദൻ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ 5 വയസ്സുള്ളപ്പോ തൊട്ട് തുടങ്ങുക. മന്ത്രം ചൊല്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തൊട്ടേ തുടങ്ങുക എന്ന് പ്രഹ്ലാദനാണ് പറഞ്ഞിരിക്കുന്നത്. ധ്രുവൻ നമ്മളെ കാണിച്ചു തന്നിട്ട് ധ്രുവ മഹാരാജാവ് 5 വയസ്സുള്ള സമയത്ത് ഭഗവാന്റെ ദർശനം കിട്ടിയത് പ്രത്യക്ഷപ്പെടുത്തിയത് നമുക്കറിയാം. അപ്പൊ പിന്നെ നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മളെല്ലാവരും ഈ ക്ലാസ്സിലുള്ളവരാണെങ്കിൽ എല്ലാവരും അഡൽട്സ് തന്നെയാണ്. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമ ശ്രമസ്പൃഹാരജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഫോണൊന്ന് ഹാങ് ആയി, ഒരു സെക്കൻഡ്. ഹാങ് ആയി ഫോൺ, ഒരു സെക്കൻഡ്.
ഓക്കെ. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമ ശ്രമസ്പൃഹ രജസി താനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഭാരതശ്രേഷ്ഠ, രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. നമ്മളിപ്പോ പറഞ്ഞതാണ് എന്താണ് നമ്മൾ ചെയ്യുക. രജോഗുണം വർദ്ധിക്കുമ്പോൾ നമ്മൾ എരിവൊക്കെയുള്ള ഫുഡൊക്കെ കഴിക്കും, നമ്മള് പാർട്ടിയൊക്കെ ചെയ്യും. ഫലോദിഷ്ടം, നമ്മൾ വലിയ വലിയ വീടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മള് വലിയ വലിയ ലോണൊക്കെ എടുക്കും, ധാരാളം ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് തലയിൽ വെക്കും. നമ്മള് അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം, ഇതൊക്കെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. നമ്മൾക്ക് തന്നിട്ടുണ്ട് ഭഗവാൻ ബുദ്ധി, അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കൺട്രോൾ ചെയ്യുക, നമ്മളുടെ സെൻസസിനെ കൺട്രോൾ ചെയ്യുക. ഭഗവാനായിട്ടുള്ള ഋഷികേശനായിട്ടുള്ള ഭഗവാൻ കൂടെയുള്ള സമയത്ത് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് യാതൊരു ടഫ് അല്ലാത്ത കാര്യമാണ്. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹേവച തമസേ താനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഏത് നേരവും അയാള് അഡിക്ഷൻ ആയിരിക്കും, ഉറങ്ങുമായിരിക്കും, അതല്ലെങ്കിൽ ആവശ്യമില്ലാത്ത പോകരുതാത്ത സ്ഥലങ്ങളിലൊക്കെ പോയി വേണ്ടാത്തതൊക്കെ ചെയ്യുന്നുണ്ടാകും. തമോ ഗുണം വളരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുക. സാത്വികർ മരിക്കുമ്പോൾ ഇനി എന്തിനാണ് സത്വഗുണത്തിൽ വർദ്ധിക്കേണ്ടത്? നമ്മള് സാത്വികർ മരിക്കുമ്പോൾ ഋഷി വൈദ്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. ഋഷിമാരുടെ കൂടെയാണ് പിന്നെ നമ്മള് ജീവിക്കുക. നമ്മള് ഭഗവാന്റെ ഗോലോക ധാമത്തിലേക്ക് എത്തുന്നത് വരെ നമ്മള് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളം നമുക്ക് പോകാനുള്ള ചിലപ്പോൾ ഭാഗ്യമുണ്ടാകും. രജോ ഗുണമാണെങ്കിലോ ഫലമുദ്ദേശിച്ച കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ഇടയിൽ എന്ന് വെച്ചാൽ ഭൂമിയിൽ തന്നെ നമ്മള് വീണ്ടും ജനിക്കും. തമോ ഗുണത്തിലാകട്ടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുള്ള മുയല്, പൂച്ച അതുപോലെ അല്ലായിരിക്കും. ക്രോധമുള്ള ഇതായിരിക്കും ഉണ്ടാവുക. ക്രോധത്തോടു കൂടിയ അങ്ങനെയുള്ള ആനിമൽസ് ആയിരിക്കും, വൈൽഡ് ആനിമൽസ് ഒക്കെ ആയിട്ടായിരിക്കും നമ്മള് ജനിക്കുക. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. നമ്മള് അമ്പലങ്ങളിലൊക്കെ പോകും, അമ്പലത്തിനൊക്കെ നമ്മൾ ഡൊണേറ്റ് ചെയ്യും, അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഏത് കാര്യവും നമ്മൾ ചെയ്യും. ചാരിറ്റി അല്ലെങ്കിൽ എന്തൊക്കെയാണോ നല്ലത് അതൊക്കെ നമ്മൾ ചെയ്യും. രജോ ഗുണത്തിലാണെങ്കിലോ നമ്മൾ വലിയ വലിയ വീട്, കാറ് ഇതിന്റെയൊക്കെ പുറകെ പോകും. അതിന്റെ ഫലം ദുഃഖമാണ്. എപ്പോഴും നമ്മൾ ടെൻഷനിലായിരിക്കും, എപ്പോഴും കുക്കർ പോലെ ഇരിക്കും നമ്മളുടെ മനസ്സ്. പൈസ എങ്ങനെയാ നാളെ അറേഞ്ച് ചെയ്യുക, നമ്മൾ ലോൺ അടയ്ക്കേണ്ട സമയമായി, ഇതൊക്കെ ആയിരിക്കും ഏത് നേരവും. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. അതുകൊണ്ട് യാതൊരു ഉപകാരവും ആർക്കുമില്ല, ആൾക്കും ഇല്ല. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. നമ്മൾക്കൊക്കെ സത്വഗുണത്തിൽ വർദ്ധിക്കുക എന്ന് പറയുന്നത് നമ്മളെ പോലെയുള്ള ഓർഡിനറി പീപ്പിളിന് വളരെ ടഫാണെങ്കിൽ കൂടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ ശരണം പ്രാപിച്ചുകൊണ്ട്, ഈവൻ മഹർഷിമാർക്ക് പോലും ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് സത്വഗുണത്തിൽ വർദ്ധിക്കുക, അതല്ലെങ്കിൽ സെൻസസിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. ഒരു സൗഭരി മഹർഷി ഉണ്ടായിരുന്നു. സൗഭരി മഹർഷി വളരെയധികം തപശക്തിയുള്ള മഹർഷിയാണ്. ഭാഗവതത്തിന്റെ സ്റ്റോറിയാണ്. അപ്പം സൗഭരി മഹർഷി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ലോകത്ത് നടന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും കപ്പിളിനെ കാണാം. അപ്പം ആവശ്യമില്ലാത്ത തോട്ട്സ് ഒക്കെ മനസ്സിൽ വരും. അതുകൊണ്ട് വെള്ളത്തിനടിയിൽ പോയിട്ട് തപസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിനടിയിൽ പോയി തപസ് ചെയ്യാൻ തുടങ്ങി. ആ വെള്ളത്തിനടിയിലിരുന്ന് തപസ് ചെയ്യുന്ന സമയത്ത് നേരെ മുൻപിൽ ഒരു ഫിഷും ഫാമിലി ഉണ്ടായിരുന്നു. അപ്പം വലിയ ഫിഷിന്റെ വലിയ ഫാമിലിയും. അപ്പം അവരൊക്കെ വളരെ ഹാപ്പി ആയിട്ട് എല്ലാവിധത്തിലുള്ള റിലേഷൻഷിപ്പും അവരെ കാണിക്കുന്നത് കണ്ട് അവസാനം സൗഭരി മഹർഷിക്ക് എനിക്കും വേണം ഫാമിലി എന്ന് തോന്നാൻ തുടങ്ങി. ആ സമയത്ത് കൺട്രോൾ ചെയ്ത് സെൻസസ് ഒക്കെ കൺട്രോൾ ചെയ്ത് തപസ് ചെയ്യാൻ പോയതാണ്. പക്ഷേ സൗഭരി മഹർഷി വെള്ളത്തിന് മുകളിലേക്ക് കയറി വന്നു. അത്രത്തോളം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എവിടേക്കാ പോവുക? പെൺകുട്ടിയെ അന്വേഷിച്ചിട്ട് കല്യാണം കഴിക്കണം, സുഖമായിട്ട് ജീവിക്കണം എന്ന് തോന്നാൻ തുടങ്ങി. അപ്പം മാന്ധാത എന്ന് പറഞ്ഞ രാജാവിന് 50 പെൺകുട്ടികളുണ്ട്. മുച്ചുകുന്ദൻ എന്നൊക്കെ പറയുന്ന രാജാവിന്റെ അച്ഛനാണ് മാന്ധാതാവ്. അപ്പം മാന്ധാതാവിന് 50 പെൺകുട്ടികളുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. അപ്പം അവിടേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. നല്ല പ്രായമുണ്ട്, കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്നുണ്ട്. അപ്പം അവിടെ പോയി കഴിഞ്ഞപ്പോ മാന്ധാതാവാണെങ്കിലോ വളരെ ഹാൻസം, നല്ല സ്ട്രോങ് ആയിട്ടുള്ള രാജാവാണ്.
അപ്പം ഈ ആളെ കണ്ടപ്പോഴേക്കും, സൗഭരി മഹർഷിയെ കണ്ടപ്പോഴേക്കും വളരെ പ്രായമുള്ള ആളാണല്ലോ എന്നൊക്കെ വിചാരിച്ചു. എന്താ മഹർഷി വേണ്ടത്, ഞാൻ എന്താ ഹെൽപ്പ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ എനിക്ക് കല്യാണം കഴിക്കണം, ഇത് പെൺകുട്ടികളെന്ന് കേട്ടു എന്ന് പറഞ്ഞു. അപ്പം മാന്ധാതാവിന് തോന്നി, ഈ പ്രായമായ ആളെ ആരെ കല്യാണം കഴിക്കുക, എന്നാലും സാരമില്ല, പെൺകുട്ടികൾ ഇരിക്കുന്നിടത്തേക്ക് പറഞ്ഞു വിട്ടു. അവിടെ ആരാണ് മഹർഷിയെ കല്യാണം കഴിക്കാൻ റെഡി ആവുന്നത് അയാളെ കൊണ്ടുപോയിക്കൊള്ളൂ, കല്യാണം കഴിപ്പിച്ച് തന്നേക്കാം എന്ന് പറഞ്ഞു. സൗഭരി മഹർഷിക്ക് മനസ്സിലായി, പ്രായമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ രൂപം അങ്ങനെ ആയതുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലായത് കൊണ്ട് തന്നെ നല്ല രൂപം, നല്ല ഹാൻസം ആയിട്ടുള്ള, ചെറിയ യൂത്ത് ആയിട്ടുള്ള, യങ് ആയിട്ടുള്ള ഒരാളുടെ വേഷം എടുത്തു. മഹർഷിമാർക്ക് തപശക്തി ഉണ്ട്. എന്നിട്ട് നല്ല ഹാൻസം ആയിട്ട് അവരുടെ റൂമിൽ അവിടേക്ക് പോയി. അവിടെ പോയപ്പോ 50 പെൺകുട്ടികളും ഒരുപോലെ മഹർഷിയെ കണ്ടപ്പോഴേക്കും അട്രാക്റ്റഡ് ആയി. 50 പേർക്കും ഇതേ മഹർഷി തന്നെ മതി എന്നായി. അവസാനം മാന്ധാതാവ് ഈ 50 പെൺകുട്ടികളെയും ഈ സൗഭരി മഹർഷിക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. വലിയ വലിയ കൊട്ടാരങ്ങളൊക്കെ തപശക്തി കൊണ്ട് ആ സൗഭരി മഹർഷി ഉണ്ടാക്കി. എന്നിട്ട് ഓരോരുത്തർക്കും സ്പെഷ്യൽ ആയിട്ടുള്ള വീടുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവിടെ എല്ലാവർക്കും ദാസിമാരും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ സൗഭരി മഹർഷി ഒന്നേ ഉള്ളൂ, ശ്രീകൃഷ്ണനെ പോലെ പലതായിട്ട് പോകാനുള്ള ആ കഴിവില്ല. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും കൂടിയിട്ട് 50 പേരും കൂടിയിട്ട് ഈ മഹർഷിക്ക് വേണ്ടിയിട്ട് തല്ലുകൂടാൻ തുടങ്ങി. അവസാനം മഹർഷി വളരെയധികം കഷ്ടപ്പെട്ടു. 50 പെൺകുട്ടികളെ കല്യാണം കഴിച്ച് ഞാൻ സുഖിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എന്തൊരു വെഡ്ഡി എന്ന് പറഞ്ഞിട്ട് ആ ഫിഷിനെ കണ്ടത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഉണ്ടായത് എന്നൊക്കെ മനസ്സിലാക്കി അവസാനം പ്രാണത്യാഗം ചെയ്തു. വാനപ്രസ്ഥം ചെയ്ത് പ്രാണത്യാഗം ചെയ്തു. എല്ലാ 50 പെൺകുട്ടികളും ആ ജ്വാലയിലേക്ക് അങ്ങനെ അങ്ങ് അടങ്ങിപ്പോയി. ഇതാണ് നമ്മൾ മഹർഷിമാരുടെ അവസ്ഥ. നമ്മൾക്കാണെങ്കിലോ നമ്മൾക്ക് റിസോഴ്സസ് വളരെ കുറവാണ്, നമ്മൾക്ക് അതിനുള്ള തപശക്തിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഓർഡിനറി പീപ്പിൾ ആണ്. എന്നാൽ പോലും നമ്മൾക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സവിശേഷ ബുദ്ധിയുണ്ട്. നമ്മൾ തന്നെ നമ്മളെ കൺട്രോൾ ചെയ്യുക. ഉദ്ധരേതാത്മനാത്മാനം നോത്മാനം അവസാദയേത്. ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകുന്നു. സാത്വിക സ്വഭാവികൾ, രാജസ പ്രകൃതികളായിട്ടുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കും. നീചമായ തമോ ഗുണത്തിനടിപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. 28 തരം നരകങ്ങളാണ് നമ്മൾ കണ്ടതാണ്. ഗർഭോദകശായി വിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ തൊട്ട് മുകളിലായിട്ട് 28 തരം നരകങ്ങളാണുള്ളത്. ഓരോ നരകങ്ങളിലും ഓരോ തരം ശിക്ഷയാണ്. ശരീര സംബന്ധികളായി 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ, ശരീര സംബന്ധികളായിട്ടുള്ള 3 ഗുണങ്ങളെയും, സത്വഗുണം, രജോഗുണം, തമോ ഗുണം, ഇതിനെ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. ആർക്കാണ് അമൃതം വേണ്ടാത്തത്? വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ ചെയ്യുന്ന സത്വഗുണങ്ങളിലുള്ള നമ്മുടെ ആരാധനയും ഉപാസനയും ഒക്കെ വർദ്ധിപ്പിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ശാന്തമായി നമ്മുടെ ഹൃദയവും 10 തരം പ്രാണനും എല്ലാം ശാന്തമാകും. ആ ശാന്തതയോടുകൂടി ജീവിക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സ് ഹാപ്പിയാകും. ആ മനസ്സ് ഹാപ്പി ആയാൽ തന്നെ നമ്മുടെ രോഗങ്ങളൊക്കെ നമുക്ക് വരാതിരിക്കും. അങ്ങനെ തന്നെയാണ് അമൃതം ആസ്വദിക്കാം എന്ന് പറയുന്നത്. എപ്പോഴും ഹാപ്പി ആയിട്ട് സൺഡേസിൽ നമുക്ക് പാർക്കിൽ പോകാം, ബീച്ചിൽ പോകാം എന്ന് പറയുന്നതിന് പകരം അമ്പലത്തിൽ പോകാം എന്ന് പറഞ്ഞ് നമ്മൾ പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ വളരെ ഭഗവാന്റെ കാരുണ്യവുമായി നമ്മളുടെ മനസ്സിന് ശാന്തിയുമായി. അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് അമൃതം ആസ്വദിക്കാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ. ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ വെറുപ്പ് തോന്നേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് കൺട്രോൾ ചെയ്യുകയാണ് വേണ്ടത്. അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ. പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആരെ പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ, ഇപ്പം വലിയ കാറ്റൊക്കെ വന്നു, വീടൊക്കെ വീണു എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ പോലും നമ്മളുടെ കൺട്രോൾ, മറ്റൊരാളെ സഹായിക്കാനുള്ള ആ പ്രവണത നമുക്ക് വേണം. ആ സമയത്തും പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും ഭഗവാൻ ധാരാളം പ്രാവശ്യം പറയുന്നുണ്ട്. ഇത് മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഭഗവാനാണ് ഗുണാതീതനായിട്ടുള്ളത്. ഇങ്ങനെയുള്ള ആളുകൾ, ഇത്രയും ഗുണങ്ങളുള്ള ആളുകൾ വളരെ റെയറാണ്. വളരെ മഹാത്മാ സുദുർലഭ, ദുർലഭമാണ് ഇങ്ങനെയുള്ള ആള്. ഒരു മാതാജി എന്നോട് ചോദിച്ചു, ഏത് നേരവും ആ മാതാജിയുടെ വീട്ടിൽ തന്നെ, ഹസ്ബൻഡിന്റെ വീട്ടിൽ ഒരു ലേഡി ഉണ്ട്,
ഏത് നേരവും വഴക്കടിക്കാൻ വരും, യാതൊരു കാരണമില്ലാതെ വഴക്കടിക്കാൻ വരും, എന്താ ചെയ്യേണ്ടത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നമ്മൾക്ക് വിശേഷ ബുദ്ധിയുണ്ട്, സത്വഗുണത്തിൽ വർദ്ധിക്കാൻ നമ്മൾക്ക് സാധിക്കും. അവര് തമോ ഗുണത്തിലാണ് എന്ന് മനസ്സിലാക്കുക, മാക്സിമം അവോയ്ഡ് ചെയ്യുക, മിണ്ടാണ്ടിരിക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞു. വളരെ ടഫാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ജീവിക്കാൻ നമ്മളുടെ. അപ്പം നമ്മളുടെ ഹൃദയത്തിലിരിക്കുന്ന ആത്മാവിനെയും പരമാത്മാവിനെയും ഒക്കെ എന്തിനാണ് നമ്മളിങ്ങനെ ചീത്ത കഴിപ്പിക്കേണ്ടത്, എല്ലാ ദിവസവും ചീത്ത. അപ്പൊ ഞാൻ പറഞ്ഞു പറ്റുകയാണെങ്കിൽ മാറുക അവിടെ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ജസ്റ്റ് സൈലന്റ് ആയിരിക്കുക. എനിക്ക് അത്രേ പറയാൻ അറിയുള്ളൂ. ഞാൻ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും അഡ്വൈസ് എന്തെങ്കിലും പറയാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ലാസ്റ്റ് ഒരു 10 മിനിറ്റ് ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നാമനിഷ്ഠാദ പ്രഭു പറഞ്ഞത്, നമ്മൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മളെ ഡിവോട്ടീസിനെ കേൾക്കുക എന്നാ പറഞ്ഞത്. ഡിവോട്ടീസിന്റെ എക്സ്പീരിയൻസ് എന്താണ്, ഭഗവത്ഗീതയിലേക്ക് വന്നതിന് ശേഷം എന്താണ് എന്റെ ലൈഫിലെ വ്യത്യാസം, ഇതൊക്കെ പറയുക എന്നുള്ളതാണ്. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് കൊടുക്കുക എന്ന് നാമനിഷ്ഠാദാസ് പ്രഭു പറഞ്ഞത്. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ചോദിക്കുന്നത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടോ, സജഷൻസ് ഉണ്ടോ എന്നൊക്കെ പറയുന്നത്. നമ്മൾക്ക് നമ്മുടെ എക്സ്പീരിയൻസസ് ഒക്കെ നമ്മൾക്ക് ഇങ്ങനെ പറയാം. മാംസയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീചേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച ബ്രഹ്മപദത്തിലെത്താം. അപ്പം ഒരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടോ നമ്മുടെ മനസ്സൊന്നും കൊണ്ടുപോകാതെ അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭ്യുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ മനസ്സിനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊണ്ടുപോകരുത്. എന്തിലേക്കാണ് കൊണ്ടുപോകേണ്ടത്? മന്മനാ ഭവമദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു. ഭഗവാനിലേക്ക്. തസ്മാത് സർവേഷു കാലേഷു മാം അനുസ്മരയുധ്യച്ച്. ധാരാളം പ്രാവശ്യം ഭഗവാൻ പറഞ്ഞു കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തിട്ടാണ് കൺട്രോൾ ചെയ്യേണ്ടത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ നമുക്ക് അതിക്രമിച്ച ബ്രഹ്മപദത്തിലെത്താം. നമുക്ക് അറിയാവുന്ന സ്റ്റോറിയാണ്. രത്നാകരൻ എന്ന് പറയുന്ന മഹർഷി വാൽമീകിയുടെ സ്റ്റോറിയാണ്. രത്നാകരൻ എന്ന് പറയുന്ന ഹണ്ടർ ആയിരുന്നു, കൊലപാതകിയായിരുന്നു, ധാരാളം പേരെ കൊള്ളയടിക്കുമായിരുന്നു. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു സമയം എന്ന് പറയുന്നത് തെളിയുമ്പോൾ ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് ഒരു ഗുരുവിനെ പറഞ്ഞു വിടും. ആ ഗുരുവാണ് നാരദ മഹർഷി. വളരെയധികം പേരെ ഇതുപോലെ ഗുരു സ്ഥാനത്ത് നിന്ന് വളരെയധികം പേരെ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പം ഈ നാരദരെ കൊല്ലാനായിട്ട് വന്നു രത്നാകരൻ. അപ്പൊ രത്നാകരൻ വന്ന സമയത്ത് ഈ നാരദൻ പറഞ്ഞു, നിന്റെ ഈ പാപങ്ങളൊക്കെ എവിടെ, ആർക്കാ കൊടുക്കുക, നീ തന്നെ അനുഭവിച്ച് തീർക്കുമോ എന്ന് ചോദിച്ചു. ആ സമയത്ത് രത്നാകരൻ പറഞ്ഞു, എന്റെ വീട്ടിലുള്ള അമ്മയും അച്ഛനും ഭാര്യയും കുട്ടികളും എല്ലാവരും ഞാൻ കൊണ്ടുപോകുന്ന ഐറ്റംസ് എന്തൊക്കെയാണോ അതെല്ലാം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ അവര് പാപവും അനുഭവിക്കുമായിരിക്കും എന്ന് പറഞ്ഞു. എന്നാ ശരി, ഞാനിവിടെ നിന്നോളാം, നീ വീട്ടിൽ പോയി ചോദിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു. ചോദിക്കാൻ പോയ രത്നാകരനോട് അവര് പറഞ്ഞു, നീ നിന്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്, ഞങ്ങളെ നോക്കുക നിന്റെ ഡ്യൂട്ടിയാണ്, ഞങ്ങൾ എന്തിനാ നിന്റെ പാപം എടുക്കേണ്ടത് എന്ന് ചോദിച്ചു. അപ്പം പശ്ചാത്തപിച്ച രത്നാകരൻ തിരിച്ചു വന്നു. എന്നിട്ട് മഹർഷിയുടെ നാരദരുടെ കാൽത്തല് വീണു. എന്നിട്ട് പറഞ്ഞു, എന്താണ് ചെയ്യേണ്ടത് മഹർഷി എന്ന് ചോദിച്ചു. ദേവർഷിയോട് ചോദിച്ചു. അപ്പം ആ സമയത്ത് നാരദര് പറഞ്ഞു കൊടുത്തു, രാമ രാമ എന്ന് ചൊല്ലാൻ പറഞ്ഞു. നാരദർക്ക് അറിയാം ഇത് മുൻപില് രാമന്റെ വാൽമീകി മഹർഷിയാണ് രാമായണം എഴുതാനുള്ള ആ ഒരു പവറുള്ള ആളാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ രാമനാമം കൊടുത്തു. രാമ രാമ എന്ന് പറയാൻ പറ്റുന്നില്ല, മര മര എന്നേ വരുന്നുള്ളൂ. മര എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നേ വരുന്നുള്ളൂ. നാവിൽ അത്രത്തോളം പാപം ചെയ്തതാണ്. അപ്പം സാരല്ല, മര മര എന്ന് പറഞ്ഞു തുടങ്ങിക്കോളൂ, അത് രാമ രാമ എന്നായിക്കോളും എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെയാണ് ശീതൽപുറ്റൊക്കെയായി ധാരാളം വർഷം തപസ് ചെയ്തതിനു ശേഷം വാൽമീകി മഹർഷിയായിട്ട് പുറത്തേക്ക് വന്നത്. വാൽമീകി മഹർഷിയായിട്ട് പുറത്തു വന്ന സമയത്ത് വെള്ളത്തിൽ പോയി കുളിക്കാൻ ഇരിക്കുന്ന സമയത്ത് ഒരു ഹണ്ടർ 2 പക്ഷികളെ ഇങ്ങനെ കൊല്ലാനായിട്ട് നോക്കുന്ന സമയത്ത് മാനിഷാദ, കൊല്ലല്ലേ കാട്ടാള എന്ന് പറഞ്ഞുകൊണ്ടൊരു ശ്ലോകം ചൊല്ലി. ആ ശ്ലോകം കേട്ടിട്ട് ബ്രഹ്മാവ് ഇറങ്ങി വന്നു. എന്നിട്ട് പറഞ്ഞു വാൽമീകി മഹർഷിയോട്, ഇതേ ശ്ലോകത്തിൽ ഇതേ ട്യൂണില് രാമായണം എഴുതൂ, കണ്ണുകൊണ്ട് കണ്ടെഴുതൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ദിവ്യ ശക്തിയും കൊടുത്തു ബ്രഹ്മാവ്. അതുകൊണ്ടാണ് ആദ്യമായിട്ടാണ് ആ കാവ്യം എഴുതുന്നത് വാൽമീകി മഹർഷി. അതിനു മുൻപ് എഴുതലൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ശ്രുതി എന്ന രീതിയിൽ പറഞ്ഞു പഠിപ്പിക്കലായിരുന്നു. ഈ വാൽമീകി മഹർഷിയാണ് ആദ്യമായിട്ട് എഴുതിയത്.
അതുകൊണ്ട് ആദി കവി എന്ന് പറയുന്നത് ഈ വാൽമീകി മഹർഷി. അവിടെയാണ് സീതാദേവിയെ ഉപേക്ഷിച്ചതൊക്കെ രാമൻ കൊണ്ടുവന്ന് വിട്ടതും, അവിടെയാണ് അവരെ പ്രസവിച്ചതും ഒക്കെ, അവിടെയാണ് കുട്ടികളൊക്കെ ബാല്യം ചെലവഴിച്ചതും ലവകുശന്മാര് ചെലവഴിച്ചതും ഒക്കെ. അത്രത്തോളം ഭാഗ്യം ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് രത്നാകരൻ ഉണ്ടായത്. അതിനു വേണ്ടിയിട്ടാണ് ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുക എന്ന് ഇതില് എല്ലാ ലെസൺസിലും മിക്കവാറും പറയുന്നത്. എവിടെ വെച്ചിട്ടാണ് നമ്മൾക്ക് ഒരു ഗുരുവിനെ കിട്ടുക, അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾക്ക് അതൊരു യൂസ്ഫുൾ ആവുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. തുളസീദാസ്, രാംചരിത മാനസ് എഴുതിയ തുളസീദാസിന്റെ സ്റ്റോറിന്റെ സിമിലർ ആണ്. തുളസീദാസ് വളരെ ചെറുപ്പത്തിൽ രാമന്റെ വലിയ ഭക്തനായിരുന്നു. അപ്പം എല്ലാ ദിവസവും ധാരാളം പൂജിക്കും, ഉപാസിക്കും ഒക്കെ ചെയ്യും, എഴുതും. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് 20 വയസ്സായ സമയത്ത് അച്ഛനും അമ്മയും നല്ലൊരു പെൺകുട്ടിയെ നോക്കിയിട്ട്, ഒരു വയസ്സായിട്ടുള്ള പെൺകുട്ടിയെ നോക്കിയിട്ട് കല്യാണം കഴിച്ചു കൊടുത്തു. വളരെ നല്ല കുട്ടി. അപ്പം തുളസീദാസിന് കുറച്ചായപ്പോഴേക്കും, കല്യാണം കഴിഞ്ഞപ്പോഴേക്കും ആ പെൺകുട്ടിയോട് അത്യധികമായ സ്നേഹവും ആ ഒരു അറ്റാച്ച്മെന്റുമായി അവസാനം രാമസ്മരണ തന്നെ ഇല്ലാണ്ടായി. അവസാനം ഏതു നേരവും ആ പെൺകുട്ടിയുടെ കൂടെ ഇരിക്കുക, ഏതു നേരവും ആ പെൺകുട്ടിയുടെ ഫേസ് നോക്കിക്കൊണ്ടിരിക്കുക, ഇതൊക്കെ തന്നെയായി മാറി. അവസാനം തുളസീദാസ് വേറെ ഒന്നും എഴുതാണ്ടൊക്കെയായി. അങ്ങനെയുള്ള ഒരു ദിവസം, നല്ല മഴയൊക്കെ ഉള്ള ഒരു ദിവസം, തുളസീദാസ് പുറത്തു പോയാൽ വേഗം വരും, ഓടി വരും വൈഫിനെ കാണാനായിട്ട്. അപ്പം അങ്ങനെയുള്ള ടീനേജ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ ആ സമയത്തെ ഒരു ആസക്തി എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ പോലും ഇതിത്തിരി ഓവറായി. അവസാനം ആ പെൺകുട്ടിയുടെ ബ്രദർ വന്ന ഒരു ദിവസം കൂട്ടിക്കൊണ്ടുപോയി വീട്ടിലേക്ക്. അച്ഛനും അമ്മയോടും അനുവാദം ചോദിച്ചിട്ട് ആ പെൺകുട്ടി ആ ബ്രദറിന്റെ കൂടെ വീട്ടിലേക്ക് പോയി. യമുനാ നദി കടക്കണം, അപ്പുറത്തെ സൈഡിലാണ് ഈ പെൺകുട്ടിയുടെ വീട്. അപ്പം തുളസീദാസ് വന്ന സമയത്ത് ചോദിച്ചു, എവിടെ ഇവളെന്ന് ചോദിച്ചു. രത്നാവലി എന്ന പേര്. രത്നാവലി എവിടെയെന്ന് ചോദിച്ചപ്പോ അതിന് എന്റെ ബ്രദർ കൂട്ടിക്കൊണ്ടുപോയി എന്ന് അച്ഛനമ്മയും പറഞ്ഞു. രത്നാകരൻ അതേ സമയം പുറപ്പെട്ടു. നല്ല കൊടുങ്കാറ്റ്, രാത്രിയായി, സമയം വെളിച്ചമൊന്നുമില്ല, അകപ്പാടെ മിന്നൽ മാത്രമേ ഉള്ളൂ, നല്ല മഴ, എവിടെയും വെള്ളം പൊങ്ങിയിരിക്കുന്നു. എന്നിട്ട് കൂടി ഈ തുളസീദാസ് പോയി. തുളസീദാസ് പോയി. അവിടെ ചെന്നപ്പോഴേക്കും ആ വെള്ളം, യമുനാ നദി കവിഞ്ഞ ഒഴുകുന്നത്, അവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകണം. അപ്പൊ അവിടെ നോക്കിയപ്പോഴെന്താ, ഒരു ലോഗ് തടി കഷ്ണം കിടക്കുന്നത് കണ്ടു. ആ തടി കഷ്ണത്തിൽ കയറി നിന്നപ്പോഴേക്കും ഒരു വള്ളി അവിടെ നിന്ന് കിടക്കുന്നത് കണ്ടിട്ട് ആ വള്ളിയിൽ പിടിച്ചിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോയി. അപ്പുറത്തെ സൈഡിൽ നല്ല ഇരുട്ടാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവിടെ ഇറങ്ങി. അതിനുശേഷം അതിന്റെ തൊട്ടപ്പുറത്ത് ആ കുട്ടിയുടെ വീട്, ബാൽക്കണിയിലാണ് ആ പെൺകുട്ടിയുടെ റൂം. ഈ തുളസീദാസിന് അത് അറിയാം. എന്നിട്ട് തുളസീദാസ് നേരെ വീട്ടിലേക്ക് നേരെയുള്ള വഴിയിലൂടെ പോലും പോയില്ല. ബാൽക്കണിയിലൂടെ ഇതുപോലെ ഒരു വള്ളി കിട്ടി, അതിൽ പിടിച്ചിട്ട് ബാൽക്കണിയിൽ കയറിയിട്ട് വാതിലിന് മുട്ടി. എന്നിട്ട് പെൺകുട്ടി വാതില് തുറന്നു. വാതില് തുറന്നപ്പോ അതിശയിച്ചു പോയി. എന്ന് വെച്ചാൽ അത്ര ഇരുട്ടും അത്ര മഴയും എങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പോ, ഞാനവിടെ ഒരു വള്ളി ഉണ്ടായിരുന്നു, അതുപോലെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്നാൽ നമ്മൾക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് വിളക്കൊക്കെ എടുത്തിട്ട് ആ പെൺകുട്ടി കൂടെ വന്നു. എന്ന് വെച്ചാൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു. ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞു ബാൽക്കണിയിൽ നോക്കിയപ്പോഴെന്താ, ഒരു വലിയ മലമ്പാമ്പാണ് കിടക്കുന്നത്. എത്രമാത്രം റിസ്ക് ആണ് തുളസീദാസ് എടുത്തത് എന്ന് ആ പെൺകുട്ടിക്ക് പേടിയും ദേഷ്യവും ഒക്കെ തോന്നി. വെള്ളത്തിലാണെങ്കിലോ ശവശരീരമായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്, ഡെഡ് ബോഡി. അതിൽ ചവിട്ടിയിട്ടാണ് തുളസീദാസ് വന്നത്, അതും ഒരു മലമ്പാമ്പിലെ പിടിച്ചിട്ട്. ഇത്രയും ആയപ്പോഴേക്കും ആ പെൺകുട്ടിക്ക് ഭയങ്കര ദേഷ്യവും സങ്കടവും ഒക്കെ വന്നിട്ട് ആ പെൺകുട്ടി പറഞ്ഞു, ഈ ഒരു അറ്റാച്ച്മെന്റ് ശ്രീരാമനോട് കാണിച്ചിരുന്നെങ്കിലോ നിങ്ങൾ എപ്പോഴേ രക്ഷപ്പെട്ട് പോയേനെ എന്ന് ശരിക്ക് ദേഷ്യത്തിലെന്ന് പറഞ്ഞു. ആ ദേഷ്യത്തിൽ പറഞ്ഞ ആ സമയത്ത് തുളസീദാസിന് മെന്റൽ കോൺഷ്യസ്നെസ്സിൽ അത് പോയി ബാധിച്ചു. അത് ആ പെൺകുട്ടി ഗുരുവായിട്ട് മാറിയ സമയത്ത് ആ തുളസീദാസിന്റെ, എന്നിട്ട് തുളസീദാസ് ചെയ്തതെല്ലാം പശ്ചാത്തപിച്ചിട്ട് അവിടെ വെച്ച് തന്നെ സന്യാസം സ്വീകരിച്ച് എവിടെ പോയി, ബനാറസിൽ പോയി, കാശിയിൽ. എന്നിട്ട് അവിടെ ഇരുന്ന് ശ്രീരാമനെയൊക്കെ കണ്ണുകൊണ്ട് കണ്ട് രാംചരിത മാനസ് എഴുതി. ഇപ്പോഴും അവിടെ ബനാറസിലെ തുളസീദാസിന്റെ ആ അമ്പലം ഉണ്ട്. അതില് നിറയെ മതില് മുഴുവനും ഈ ഇതൊക്കെയാ എഴുതി വെച്ചിരിക്കുന്നത്. രാംചരിത മാനസിലെ ചോപ്പായി എഴുതി വെച്ചിരിക്കുന്നത്. ഹനുമാൻ ചാലീസ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മുകളിൽ തൊട്ട് താഴെ വരെ എഴുതി വെച്ചിട്ടുണ്ട്. തുളസി മാലയാണ് അവിടുത്തെ ആരാധനയ്ക്ക് നമ്മള് തുളസി മാലയാണ് അർപ്പിക്കേണ്ടത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളുടെ ആ ഒരു ട്രൈ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് നന്നാവാനുള്ള ഒരു ടൈം വന്നു എന്ന് പറഞ്ഞാൽ ഷുവറാണ് ഭഗവാൻ നമ്മളെ
ഒരു ഗുരുവിന്റെ സമീപത്തെത്തിക്കും, ഒരു ഗുരുവിനെ നമ്മളുടെ അടുത്തേക്ക് എത്തിക്കും. അപ്പം നമ്മൾക്ക് എന്താ ഉണ്ടാവുക? ഇതുപോലെ മാനസാന്തരം ഉണ്ടായി നമുക്ക് മനസ്സിലാകും. അതാണ് ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? അജ്ഞാനജന്യമായിട്ടുള്ള തമസ്സിനെ മാറ്റുവാൻ വേണ്ടിയിട്ട് ഞാൻ ജ്ഞാനദീപം കൊളുത്തുന്നു എന്ന് 10th ലെസണില് ഗീതയില് പറഞ്ഞിട്ടുണ്ട്. ചതുശ്ലോകി ഗീതയില് ദേശമേവാനുകമ്പാർത്ഥമഹമജ്ഞാനജം തമഹാനാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത എന്ന് പറഞ്ഞിരിക്കുന്നു. അത് തന്നെയാണ് നമ്മള് ഭഗവത്ഗീത വായിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? നമ്മുടെ ഉള്ളില് പ്രകാശം വരികയാണ്, അറിവിന്റെ പ്രകാശം. അതാണ് നമ്മൾക്ക് എപ്പോഴും മുൻപിലെ ലൈഫ് നമ്മളുടെ ട്രാൻസ്ഫോം ചെയ്ത് റെക്ടിഫൈ ചെയ്ത് നമ്മൾക്ക് നല്ലൊരു വ്യക്തിയാകാനുള്ള ഒരു ചാൻസ് നമ്മൾക്ക് തരുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. 14ാമത്തെ ലെസൺ ഇതായിരുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും പറയുക, എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും പറയുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ ഇന്നത്തെ ലെസൺ? 14th ലെസൺ വായിക്കുക, മസ്റ്റായിട്ട് മെറ്റീരിയൽസ് ഒന്ന് വായിക്കുക, ക്വിസൊക്കെ ചെയ്യുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഷുവറായിട്ടും ചോദിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. വേറെ ഡൗട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി. നാളത്തെ ശ്ലോകം ഞാൻ ചൊല്ലട്ടെ? മിനി മാതാജിയെ അല്ലെങ്കിൽ രേണ മാതാജിയെ കോണ്ടാക്ട് ചെയ്യും. മിനി മാതാജി ഒന്ന് ചോദിച്ചു കേട്ടോ, പേരൊന്ന് നോട്ട് ചെയ്യൂ. എനിക്ക് അങ്ങനൊന്നും അറിയില്ല. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോക വിവർത്തന ചൊല്ലണ്ടേ മാതാജി? ഹരേ കൃഷ്ണ. മാതാജി ശ്ലോകാണോ ചൊല്ലുക, ട്രാൻസ്ലേഷൻ ആണോ ചെയ്യുക എന്നാ ചോദിക്കുന്നത് മാതാജി? ശ്ലോകം മാത്രം ഞാൻ ചൊല്ലാം മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം മാത്രം ചൊല്ലാം. ഹരേ കൃഷ്ണ. മിനി മാതാജി നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഹരേ കൃഷ്ണ. നേരത്തെ ജോയിൻ ചെയ്യുന്ന മാതാജി 7:30 അവർ തുടങ്ങും തോന്നുന്നു. നാളെ 15th ലെസൺ ആണ് പുരുഷോത്തമ യോഗം. എല്ലാ ദിവസവും വായിക്കുന്നതാണ് മിക്കവരും. പുരുഷോത്തമ യോഗം ഭഗവാൻ വളരെ ഇഷ്ടമുള്ളതാണ്. പുരുഷോത്തമ യോഗം കിട്ടാതെ വായിക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വൈൻഡപ്പ് ചെയ്യാമേ. ഹരേ കൃഷ്ണ മാതാജി.